Krishna, Guruvayurappa, Sarveshwara, Devi, Mugambike, Kakane, Kazhinja 10 varshathinidayil, ithu anjamathe pravashyam ente bharya prasavikkan povunnathu. Prasavam cesarean aayirunnalum virodhamilla, janikkunnathu aankunju aayirikkanam. Kazhinja 4 pravashyam nee enikku penkunjungale thannathu. ഇതെങ്കിലും ആണായില്ലെങ്കിൽ എന്റെ കാര്യം പോക്ക. നഷ്ടപ്പെടുന്നത് 50 ലക്ഷം ഒരു കാറുവ. അതുകൊണ്ട് ഇതാണായാ പറ്റൂ. ഇതൊരു അപ്പീലല്ല, ദയാഹർജിയാണ് ഭഗവാനെ. ഈ തേങ്ങ ഉടയുന്ന കഷണങ്ങൾ ഒറ്റ സംഖ്യയാണെങ്കിൽ കുട്ടി ആണ്, ഇരട്ട സംഖ്യയാണെങ്കിൽ പെണ്ണ്. ഡാടാ ആ ക്രന്തകളെ അവിടെ ഇറ, എണ്ണി നോക്കിയിട്ട് എടുക്കാൻ. എടാ ചെറുത്ത കഷ്ണങ്ങൾ ഇട്ടിട്ട് പോടാ, ഒന്ന് എണ്ണി നോക്കട്ടെ. അയ്യോ ചക്കില് ടാട്ടുന്ന പോലെ ചവയ്ക്കുന്ന കണ്ടില്ലേ, തുപ്പിക്കളടാ. ഇനി റിസൾട്ട് ആശുപത്രി ചെന്നിട്ടറിയാം. സിസ്റ്റർ, സിസ്റ്റർ, കൗസല്യ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയല്ലോ. ആ എന്റെ അമ്മ വന്നിരുന്നോ? നിങ്ങളുടെ അമ്മ ഞാൻ എങ്ങനെ അറിയാനാ? അറിയത്തില്ലെന്നോ? കുന്നത്ത് ബംഗ്ലാവിലെ മാളവി അറിയാത്ത നീയൊക്കെ നഴ്സാണോ? അല്ല പിന്നെ. ഇനി അമ്മ വന്നിട്ട് ആരെയും കാണാത്തോണ്ട് പുറത്തെങ്ങാനും കാത്തിരിപ്പുണ്ടാവോ? എന്റെ ഭഗവാനെ, എനിക്കെല്ലാം കുഴഞ്ഞു. അമ്മേ, അമ്മ വന്നാട്ടെ. അച്ഛൻ വരുന്നില്ലേ? ആ വന്നമ്മേ. കൗസല്യെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. ഞാൻ അവളോട് പറഞ്ഞു, നമ്മുടെ ആൺകുഞ്ഞിനെ കാണാൻ അമ്മ ഇപ്പൊ ഓടി എത്തുമെന്ന്. കൗസല്യ പ്രസവിച്ചോ? പ്രസവിച്ചില്ല. പിന്നെ നീ ആൺകുഞ്ഞാന്ന് പറഞ്ഞത്? ആൺകുഞ്ഞായിരിക്കും. ഇത് തന്നെയല്ലേ കഴിഞ്ഞ 4 പ്രാവശ്യവും നീ പറഞ്ഞത്? ഇതങ്ങനല്ല, ഇതാണാ. എടാ, ആണായിട്ടോ പെണ്ണായിട്ടോ ജനിച്ചിട്ട് കാര്യമില്ല, അതുപോലെ ജീവിക്കണം. നിന്റെ അമ്മ ജനിച്ചപ്പോ എല്ലാരും പറഞ്ഞത് പെണ്ണാണെന്നാ. അല്ല, അച്ഛൻ ജനിച്ചപ്പോ എല്ലാവരും ആണാണെന്നും പറഞ്ഞില്ലേ? ആ അമ്മ ഇങ്ങോട്ട് ഇരുന്നാട്ടെ. എടാ, ഈ കാലടഞ്ഞവരെ ഇരുത്തുന്ന വണ്ടിയിലാണോ അമ്മ ഇരുത്തുന്നത്? അമ്മയിരിക്കൂ. ആരാ ഉണ്ണിത്താൻ? ഞാനാ. നിങ്ങളുടെ ഭാര്യ പ്രസവിച്ചു. അയ്യോ, എന്റെ ഭാര്യ ദേ ഇരിക്കുന്നു. ശ്രീധരന്റെ ഉണ്ണിത്താൻ ആരാ? ഞാനാ. കൗസല്യ പ്രസവിച്ചോ? ഉവ്വ്. ആൺകുട്ടിയല്ലേ? അല്ല, പെൺകുട്ടിയാ. അമ്മ പോകരുത്, ചിലപ്പോ തെറ്റിപ്പോയതായിരിക്കും. ഒന്നുകൂടെ ഒന്ന് ചോദിക്കാം. ഡോക്ടർ, എന്റെ കുട്ടി പെണ്ണല്ല, ആണാ. ഒന്നുകൂടെ ഒന്ന് നോക്കിക്കേ. കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ ഒരു പ്രാവശ്യം നോക്കിയാ മതി. എന്താടാ പെണ്ണ? നീ എന്താ ഇന്ന് റേഷൻ കട തുറക്കുന്നില്ലേ? അയ്യോ, അത്രയും സമയമായോ? ഞാൻ ഉടനെ പോവാ. നിക്കടാ, നീ നിന്റെ ഭാര്യ വീട്ടിൽ പോവാറുണ്ടോ? അയ്യേ,
അമ്മ എന്താ ഈ പറയുന്നത്? ഞാൻ അവളുടെ വീട്ടിൽ കാലെടുത്ത് കുത്തുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവൾ പ്രസവിച്ചതാണെങ്കിൽ രണ്ടും പെണ്ണ്. അതും പോരാ, ഞാൻ അമ്മയെ ധിക്കരിച്ച് അവൾ ഇവിടുന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. ഇനി അമ്മയുടെ അനുവാദമില്ലാതെ അമ്മയുടെ പൊന്നുമോൻ ദിനേശൻ ഉണ്ണിത്തൻ അവളുടെ മുഖത്ത് നോക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവൾ ഇവിടുന്ന് പോയിട്ടിപ്പോ 6 മാസം കഴിഞ്ഞില്ലേ? അതെ, അവളിപ്പോ 3 മാസം ഗർഭിണിയാ. ഇത് നിന്റെ ഭാര്യ നിനക്കയച്ച കത്താ. നീ എഴുതിയ കത്തിന്റെ മറുപടിയാ ഇതെന്ന് എഴുതിയിട്ടുണ്ടല്ലോ. ഞാൻ കത്തയച്ചു എന്നുള്ളത് നേരെ. ആ, അപ്പൊ കത്തയച്ചിട്ടുണ്ട്, അവിടെ പോയിട്ടില്ല അല്ലേ? ഇല്ല. അപ്പൊ പിന്നെ അത് പോസ്റ്റൽ ഗർഭമായിരിക്കൂടാ. അച്ഛ, ശവത്തിൽ കുത്താതെ. നീ അവിടെ പോയി എന്നുള്ളത് നേരാണെങ്കിൽ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങണം. പോയി അവിടെ കൂടെ ജീവിച്ചോ. അതല്ല, നീ അവിടെ പോയിട്ടില്ലെങ്കിൽ കുടുംബത്തിന് മാനക്കേട് വരുന്നതിന് മുമ്പ് അവളുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കണം. അമ്മേ, അച്ഛാ, അയ്യോ. എന്താടാ നിർത്തി കളഞ്ഞത്? പാടാ, ഒന്ന് മാറിക്ക്. ഇത് പാടി പാടി ഈ കുടുംബം മുഴുവനും പെൺകുട്ടികളെ കിട്ടിയപ്പോ നിനക്ക് സമാധാനായില്ലേ? അമ്മിങ് വന്നേ. എന്താടാ? എന്താ അമ്മേ ഇത്? റിഹേഴ്സൽ എടുക്കുന്ന സ്ഥലത്ത് വന്നാണോ ബഹളം ഉണ്ടാക്കുന്നത്? ഈ മുടിഞ്ഞ പാട്ട് ഇവിടെ പാടരുതെന്ന് നിന്നോട് ഞാൻ 100 തവണ പറഞ്ഞിട്ടുള്ളത്. ശരി, ഇനി പാടുന്നില്ല പോരെ. നാളെ നിനക്ക് കുന്നംകുളത്തല്ലേ പ്രോഗ്രാം? അതെ. നാളെ ഇത്തിരി നേരത്തെ പോയിക്കോ, അവിടെ ഒരു വീട്ടിൽ കയറണം. ഏത് വീട്ടില്? അതൊക്കെ നിന്റെ അച്ഛൻ പറയും. ഇങ്ങരുത്, എവിടെ പോയി കിടക്കുക? ഓ, ഞാനിവിടെ ഉണ്ടേ. ദേ, ഇവനോട് എല്ലാം ഒന്ന് വിശദമായിട്ട് പറഞ്ഞാട്ടെ. ആ, എന്താ അച്ഛ കാര്യം? ദേ, ഇതാണ് വിലാസം, ഇവിടെ പോണമെന്നാ അമ്മ പറഞ്ഞത്. ദേ, ഇതാണ് പെണ്ണ്. ഓ, കല്യാണക്കാരിയാണല്ലേ. ആ ഫോട്ടോ ഇങ്ങ തന്നെ. ഞാനൊക്കെ ഇവിടെ ഇത്തിരി സമാധാനമായിട്ട് കഴിയുന്ന അച്ഛനൊന്നും സഹിക്കുന്നില്ല അല്ലേ. നീ എന്തിനാ കിടത്ത് ചാടുന്നത്? നിന്നോട് കല്യാണം കഴിക്കാനല്ലേ പറഞ്ഞുള്ളൂ, പൊട്ടാസ സൈനൈഡ് കഴിക്കാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇതിലും ഭേദാതാ, ഞാനൊരു പെണ്ണ് കെട്ടിക്കൊണ്ടുവന്നിട്ട് അവള് പ്രസവിക്കുന്നത് അങ്ങനെ പെണ്ണായ അമ്മ അവളെ വറുചട്ടിയിലിട്ട് വറക്കും. ഒരു പെണ്ണിന്റെ കണ്ണീർ കൂടി ഈ വീട്ടിൽ വീഴ്ത്താൻ ഞാൻ സമ്മതിക്കില്ല. എടാ, ഏത് കാര്യത്തിനും പരിഹാരമുണ്ട്. ജനിക്കാൻ പോകുന്നത് പെൺകുട്ടി ആയാലൊന്ന് ഭയന്ന് കല്യാണം കഴിക്കാതിരിക്കാൻ പറ്റുമോ? ഇതിലും ഉണ്ടടാ പരിഹാരം. എന്ത് പരിഹാരം? ഒരു ആൺകുട്ടിയുള്ള പെണ്ണിനെ കെട്ടിയാ മതി. ഒന്ന് പെറ്റതായാലും സാരമില്ലടാ, സമാധാനമായിട്ട് കഴിയാലോ. Thank you.
എന്താ കൊച്ചേട്ടാ ഇത് നല്ല മലയാളം പാട്ട് പാടുകൂടാ മലയാളം അറിയാൻ പാടില്ലേ പറയാ പാടാറിയവർ ഇവിടെയുണ്ട് എങ്കിങ്ങ് കൊണ്ടുപോര് ഇവിടെ കയറ്റിയിരുത്തി പാടിച്ചോ നീ എന്താ വെല്ലുവിളിക്കുക ആ അതെ അത്രയും വലിയ പാട്ടുകാരൻ ഇവിടെ ഉണ്ടെങ്കിൽ അതൊന്നും അറിയണമല്ലോ എവിടെ അവളെ ഇങ്ങോട്ട് വിളിക്ക മാറാ ഇങ്ങോട്ട് വാ മോളെ എന്താ ഇത് മിണ്ടായിരുടി അമ്മേ മോളെ മോളെ എങ്ങോട്ടാ വിളിച്ചോണ്ട് പോണത് ഒന്നാം തരോ പാട്ടുപാടി കേൾപ്പിക്കടി ചുംബരെ അവൾക്ക് ഈ ജന്മത്ത് പാടാൻ പറ്റാത്തത്ര ഹൈ പിച്ചില് എങ്കിൽ നമ്മുടെ മാസ്റ്റർ പീസ് ആയാലോ അത് മതി ശ്രുതി അല്പം കേറ്റിട്ടോ ശരി ഡിയോഗ് ഡിയോഗ് മേഘത്തീർത്ഥം
ഒരു മുറൈ വന്ത് പാർത്തായ നീ ഒരു മുറൈ വന്ത് പാർത്തായ ജന്മനും നീ അറിന്തായോ ഒരു മുറൈ വന്ത് പാർത്തായ ഇങ്ങനെ കിടന്ന് തൊള്ള തുറക്കണ്ട തൊള്ള തുറക്കാണ്ട് പാട്ട് വരുമോ ദേ ഇങ്ങനെ എല്ലാ ദിവസവും പാട്ടും കേട്ട് ഇറങ്ങി വരാൻ എനിക്ക് പറ്റില്ല ആരെങ്കിലും അറിഞ്ഞ ആകെ പൊല്ലാ പോവും എടി സംഗതി നീ ഇവിടുത്തെ വേലക്കാരിയും ഞാൻ അവിടുത്തെ വേലക്കാരനുമാണെങ്കിലും ഒരു കാര്യം നീ ഓർക്കണം ഞാൻ ഒരു ഇന്ത്യൻ പൗരനാണ് നീ ഒരു ഇന്ത്യൻ പൗരി ഒരു ഇന്ത്യൻ പൗരന് ഒരു ഇന്ത്യൻ പൗരിക്ക് പ്രേമിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയാണ് മഹാത്മാഗാന്ധി അന്ന് മേടിച്ചു വന്നത് അതുകൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു നീ എന്നെ സ്നേഹിക്കുന്നു അയ്യോ സാറും ചേച്ചി വന്നു അപ്പുറത്ത് ലൈറ്റ് കാണുന്നുണ്ട് ഗാനമേള കഴിഞ്ഞ് ഭാഗവതൻ എത്തിന്നാ തോന്നുന്നെ ബാലു ഡാ ഭാഗവതനെ അകത്തുണ്ടോയ്ക്ക് ഗാനമേള ഇന്ന് എവിടെയായിരുന്നു പറഞ്ഞു ടൗൺ ഹാളിൽ ടിക്കറ്റ് ചാർജ് എത്രയെന്ന് പറഞ്ഞ 500 250 150 കല്യാണത്തിന് വന്ന് എല്ലാവരും ടിക്കറ്റ് എടുത്ത കണ്ടേ അല്ലേ അല്ല അത് പിന്നെ ചമ്മാതറാ ചമ്മാതെ ഞാനല്പം ചായ എടുക്കാം ചമ്മൽ മാറ്റാൻ നല്ലതാ എനിക്കിപ്പോ ചായ ഒന്നും വേണ്ട നീ ഇതെങ്ങനെ അറിഞ്ഞു പത്രപ്രവർത്തനല്ലേ മോനെ ഈ നാട്ടിൽ എന്ത് നടന്നാലും അത് ഈ ചെവിക്കൂടൊന്ന് കയറിയിട്ടേ പോവൂ എടാ പോത്തെ ഇങ്ങനെ കല്യാണ വീട്ടിൽ ഗാനമേള നടത്തി നടന്നാ മതിയോ സ്ഥിരമായിട്ട് എടുത്ത് കയറി കൂടണ്ടേ ഏ പത്ര ഓഫീസിൽ ഒരു വേക്കൻസി വന്നിട്ടുണ്ട് നീ ഒരു അപ്ലിക്കേഷൻ ഡ്രാഫ്റ്റ് ചെയ്യുന്നതാ ജോലിക്കൊന്നും പോവാൻ പറ്റില്ലടാ അമ്മ സമ്മതിക്കൂല നിനക്കറിയാലോ എന്നൊരു വലിയ പാട്ടുകാരനാക്കിക്കൊള്ളാന്ന് അമ്മ നേർച്ചു നിറഞ്ഞിരിക്കുക അപ്പൂപ്പ മഷിയിട്ട് നോക്കി പ്രവചിച്ചതാ ഞാനൊരു വലിയ ഗായകനാകുന്നു അന്ന് തൊട്ട് തുടങ്ങിയതാ എന്റെ ഈ കണ്ടകശിനി നിന്റെ അപ്പൂപ്പന് ഒരു ഒറ്റയാളാ നിന്റെ വീട്ടിലെ എല്ലാ കുഴപ്പത്തിനും കാരണം ശകുനി മൂപ്പില് ഇറങ്ങ ആ വന്നല്ലോ പോയി പറയണ അവര് കുഞ്ഞുമായിട്ട് നിക്കുന്നില്ലേ ഇപ്രാവശ്യം ആരതി എടുക്ക ആരതി മാത്രം ആക്കണ്ട കൊട്ടും കൊരവേം താലപ്പൊലി ഒക്കെ ആവാ അതെ ഭഗവാന്റെ അവതാരത്തല്ലേ കൊണ്ടുവന്നിരിക്കണത് അമ്മ അത് വേണ്ട വേണ്ട ഇനി അമ്മേന്നും അച്ഛാന്നും ഒക്കെ വിളിച്ചോണ്ട് ഇതിനകത്തേക്ക് വരണ്ട എന്നാലേ അമ്മ അച്ഛാന്ന് വിളിക്കാം അല്ലെങ്കിൽ അമ്മയെന്ന് വിളിച്ചിട്ട് കാര്യമില്ല അമ്മയ്ക്ക് അമ്മയുടെ അല്ല അമ്മായി അമ്മയുടെ സ്വഭാവ അച്ഛനാണെ പള്ളിയിൽ അച്ഛന്റെ പ്രകൃതം ഇതിനിടെ കിടന്ന് കണ്ണീര് കുടിക്കുന്നത് ഞങ്ങളാ എന്തിനാടാ കണ്ണീര് കുടിക്കണേ ആ കിണറ്റിൽ നല്ല വെള്ളം കിടപ്പുണ്ടല്ലോ കോരിക്കോരി കുടിച്ചൂടെ നിന്റെ ഭാര്യ മൂന്നാമത് ഒരു പെങ്ങുഞ്ഞിനെ പ്രസവിച്ചപ്പോ ഞങ്ങൾ നിന്നോട് പറഞ്ഞല്ലേ വേറെ കല്യാണം കഴിക്കാൻ എന്നിട്ട് ഇപ്പൊ എന്തായി തറവാട് പിടിക്കാൻ രണ്ട് സന്തതികളെ കിട്ടിയപ്പോ തൃപ്തിയായില്ലേ അത് എന്റെ കുറ്റം കൊണ്ടാണോ അപ്പൂപ്പ ഒരു ആൺകുട്ടിയെ കിട്ടാൻ വേണ്ടിട്ടല്ലേ കുടുംബാസൂത്രണം പോലും മറന്ന് ഞാൻ 5 കുട്ടികളുടെ തന്തയായത് ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത് ചേട്ടൻ ചേട്ടത്തെയും വിളിച്ചാൽ അകത്തേക്ക് കയറ് ഇതിനകത്തേക്ക് കാലെടുത്ത് കൂത്താൻ ഞാൻ സമ്മതിക്കത്തില്ല നിനക്ക് താമസിക്കാൻ നിന്റെ ഓഹരിയിൽ ഒരു വീട് ഞാൻ പണിതിട്ടുണ്ട് അങ്ങോട്ട് പോയിക്കോ ഞാൻ ഇതിനകത്ത് കയറും ഇതെനിക്ക് കൂടി അവകാശപ്പെട്ട വീടാ ഇതിനകത്ത് സ്ഥിരതാമസമാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല ഒരവകാശം ഈ വീട്ടിലോ ഇനിയുള്ള എന്റെ സ്വത്തുക്കളിലോ നിനക്ക് യാതൊരു അവകാശവും ഇല്ല ഇവിടെ ഒരു ആൺകുട്ടി ജനിക്കട്ടെ അവന്റെ പേരിലേ ഞാൻ ഇതെല്ലാം എഴുതി വെക്കൂ ആണിനെ പ്രസവിക്കാൻ കഴിയാത്തവൾ ശപിക്കപ്പെട്ടവളാ അങ്ങനെ ഒരുത്തിയെ ഞാൻ എന്റെ കൂടെ താമസിപ്പിക്കില്ല അമ്മ പറഞ്ഞത് കേട്ടില്ലേടാ അങ്ങോട്ട് പോവാൻ അച്ഛ അവിടെ നീ വന്നേ വെറുതെ അമ്മയുമായിട്ട് വഴക്കുണ്ടാക്കാതെ നീ അവളെ കൂട്ടി അങ്ങോട്ട് പോവൂ ഇതൊന്ന് ആറട്ടെ ഞാൻ എല്ലാം പറഞ്ഞ് ശരിയാക്കാം അച്ഛ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ ചോദിച്ചോടാ അച്ഛൻ അമ്മയുടെ ഭർത്താവാണോ അതോ ഭാര്യയാണോ എന്താ ഇത്ര സംശയം ഭാര്യ എന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നില്ലേ അതുമല്ല അവളുടെ നക്ഷത്രം വിശാഖമാ വളയില്ല എന്റെ ആണെങ്കിൽ പെണ്ണുകളുടെ നാളാ ഭാഗം മകം പിറന്ന മങ്കൻ
ചേട്ടത്തി വിഷമിക്കണ്ടെന്ന് എല്ലാം നേരെയാവും. ഈ വീട്ടിലെ പ്രശ്നങ്ങൾ തീരണമെങ്കിൽ ഇവിടെ ആൺകുട്ടി ജനിക്കണം. ഇനിയിപ്പോ ഞാനൊരു കല്യാണം കഴിച്ചാലോ എന്ന് ആലോചിക്കുക. അങ്ങനെ 50 ലക്ഷവും കാറും നീ ചുളിവിൽ തട്ടിയെടുക്കാന്ന് വിചാരിക്കണ്ട. ആറാമതൊരു അപ്പീൽ കൊടുക്കാൻ പറ്റും, ഞാനും നോക്കട്ടെ. പോടി ബാബാ. ശ്രീധരേട്ടന്റെ ആ പോക്ക് കണ്ടിട്ട് ആറാമത്തെ അപ്പീൽ ഉടനെ ഉണ്ടാവുന്ന തോന്നുന്നു. ഇനി അപ്പീലുമായിട്ട് അങ്ങോട്ട് ചെന്നാ മതി, ചേട്ടത്തി വാക്കത്തി എടുക്കും. ഹലോ, നെക്സ്റ്റ് ഞാൻ ഇടോ. അന്ന് കല്യാണ മണ്ഡപത്തിലെ ഗാനമേള. സോറി, ഒരു കോൾ വിളിച്ചോട്ടെ. ഹലോ ഹലോ, ഇത് ഞാനാ, ബാലചന്ദ്രൻ ഉണ്ണിത്താൻ. ഏത് ബാലചന്ദ്രൻ ഉണ്ണിത്താൻ? എടോ, താനയച്ച പെണ്ണില്ലേ, അവൾക്കൊരു വക എറിഞ്ഞൂടാ. ശ്രുതി തീരെയില്ല. ശ്രുതിയോ? ഏത് ശ്രുതി? അങ്ങനെ കണ്ടവളുമാരെ ഒന്ന് എന്റെ ട്രൂപ്പിൽ പാടിക്കാൻ പറ്റില്ല. എടോ, ഇതിലും നന്നായിട്ട് പാടാൻ അറിയാവുന്ന എത്രയോ പെൺകുട്ടികൾ എന്റെ പിന്നാലെ നടക്കാന്നറിയാമോ? അതൊന്നും എന്റെ ട്രൂപ്പിൽ പറ്റില്ല. നിനക്ക് പറ്റില്ലെങ്കിൽ ഇങ്ങോട്ട് അയക്കടാ പുല്ലേ. ഓരോ വായി നോക്കി പട്ടികൾ ഫോണും വെച്ചോണ്ട് വിളിക്കും വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. എടോ, തനിക്കറിയോ ഈ മാസം എന്റെ ട്രൂപ്പിന് എത്ര പ്രോഗ്രാം ആണെന്ന്? കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ 33 പരിപാടികളാ. പറ്റിയൊരു പെണ്ണ് കിട്ടിയില്ലെങ്കിലേ ഈ 33 പരിപാടി ഞാൻ ക്യാൻസൽ ചെയ്യും. അതൊന്നും പറഞ്ഞാ പറ്റില്ല, ക്യാൻസൽ ചെയ്യുന്ന പറഞ്ഞ ക്യാൻസൽ ചെയ്യും. എന്നെ നിർബന്ധിക്കരുത് പ്ലീസ്. അല്ലെങ്കിൽ പാടാൻ പറ്റിയൊരു പെണ്ണെ കൊണ്ടു താരോ. ഓക്കെ ഓക്കെ ഓക്കെ, താങ്ക് യു. അംബികയല്ലേ? അതെ. എനിക്ക് ആദ്യം കണ്ടിട്ട് മനസ്സിലായില്ലല്ലേ. അതെ, കുട്ടിക്ക് ഇവിടെയാണ് ജോലിന്ന് തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ. അതെ. പിന്നെ കുട്ടിക്ക് സമ്മതമാണെങ്കിൽ എന്റെ ട്രൂപ്പിൽ പാടാൻ അവസരം തരാം. അയ്യോ, അതെ, എന്റെ ദൈവമേ, ഇതെങ്ങനെ മനസ്സിലായി? ഇതുപോലുള്ള പല അഭ്യാസങ്ങളും ദിവസം ഇവിടെ ഇരുന്ന് കാണുന്നതല്ലേ. ഞാനതല്ല. കാശ് എന്നിട്ട് പോയിക്കോ. എന്താ കാശ് എന്നിട്ട് പോടോ. അണ്ണ അണ്ണ, എന്താടാ അണ്ണ, വീട്ടിലോട്ടില്ലേ? വീട്ടിൽ വലിയ ബഹളം നടക്കുക. എന്താ പ്രശ്നം? അണ്ണന്റെ മക്കളും ഭാര്യയും ഭാര്യയുടെ അച്ഛനും വന്നിട്ടുണ്ട്. എന്തോ ഗർഭസംബന്ധമായ പ്രശ്നമാണ്. അണ്ണ അണ്ണ, മണ്ണെന്നെ ഏണ്ടാ പോത്തെ മോത്ത ഒഴിക്കുന്നത്. സോറി അണ്ണ, വേഗം വാ, ഇല്ലെങ്കിൽ അണ്ണനും ഭാര്യയായിട്ടുള്ള ബന്ധം കൊച്ചമ്മ ഇന്നത്തോടെ തീർക്കും. എന്റെ മകളെ ഞാൻ വളർത്തിയതേ മര്യാദയ്ക്ക് തന്നെയാ, വളർത്തുദോഷം കാണിച്ച് നിങ്ങളുടെ മകനാ ആ ചേറ്റ. അധികം നിന്ന് കാറാതെടോ, 8 മാസം മുമ്പേ ഇവളോട്ട് ഇറങ്ങിപ്പോയതാ. ഇപ്പൊ 5 മാസത്തെ വയറും മേരിപ്പിച്ച് ഇവിടെ വന്നതെന്ന് ചലയ്ക്കുന്ന എന്തിനാ? തന്റെ മോളോട് തന്നെ ചോദിക്കണോ ആരാ ഉത്തരവാദി എന്ന്. ഓ അമ്മ, ഇത്തിരിയെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ നീ നിന്റെ തന്തയും വിളിച്ചോണ്ട് പോടി. അല്ലെങ്കിലും ഇവിടെ കയറി അടയിരിക്കാൻ വന്ന ഒന്നുമല്ല, അവനെ ഒന്ന് കാണണേ എനിക്ക്. അവനിങ്ങ് വരട്ടെ, രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് ദിവാരൻ ഇവിടുന്ന് പോകൂ. ഒന്ന് അടങ്ങി ദിവാര, വാപതി കൂടോ ഉളുമ്പൻ ഉണ്ണിത്താനെ. അമ്മേ അച്ഛൻ, ഇവിടെ വരാ. എന്താ അമ്മേ? ഇവിടെ വരാൻ. നീ എന്നോട് പറഞ്ഞിട്ടില്ലേ ഇവളുടെ വീട്ടിൽ പോയിട്ടില്ല എന്ന്? അതെ. എന്നിട്ടിപ്പൊ ഇയാള് വന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? രാത്രി കാലങ്ങളിൽ നീ എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് അവിടെ ചെല്ലാറുണ്ടെന്ന്. നീ വരട്ടെ എന്ന് വിചാരിച്ച് ഞാനും ഒന്നും മിണ്ടിയില്ല. എന്തെങ്കിലും ഒക്കെ പറഞ്ഞ് ഇനി ഇവിടെ കയറിക്കൂടാനുള്ള ഉദ്ദേശമാ. പറഞ്ഞു വിടരാ തന്റെ മോളെ. ഉഷേ അച്ഛ പോവാം. മോനെ, സ്വന്തം ഭാര്യയുടെ വയറ്റിൽ കിടന്ന കുഞ്ഞിന്റെ തന്തയാണെന്ന് പറയാനുള്ള തന്റെ ഇടം പോലും ഇല്ലടാ നിനക്ക്.
അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കേട്ടില്ലേ, നിങ്ങൾ നിഷേധിക്കുന്ന പോലെ ഇവന് നിഷേധിക്കാൻ പറ്റില്ല. ഇതേ ഇവന്റെ ഭാര്യ, ഈ നിൽക്കുന്നവന്റെ കുട്ടികളാ. തൽക്കാലം ഞാൻ ഇവൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാ. അവിടെ കയറ്റി പൊറപ്പിക്കാനൊന്നുമല്ല, ഇവൻ അവിടെ വരാറുണ്ടെന്ന് നാട്ടുകാരൊന്ന് ബോധ്യപ്പെടുത്താനാ. രണ്ടു ദിവസം കഴിഞ്ഞു വിടാം, കേറാ. നീ എന്താ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞില്ല. ഇപ്പൊ നീ എന്തോ പറഞ്ഞല്ലോ. അയ്യോ, ഞാനൊന്നും പറഞ്ഞു. മാരിയാരൊക്കെ പറയുന്ന നല്ലത്, പറയടോ. പോടോ കോപ്പെ എന്നാ പറഞ്ഞേ? ഓ കോപ്പെ, മാളിയേ. ഒരു മുറൈ വന്ന് പാത്തായാ ജന്മനം നീ അറിന്തായോ. എന്തിനാ ഇപ്പോഴും ഈ പാട്ട് പാടുന്നത്? ഈ പാട്ട് കേട്ടാലേ പേടിച്ചാരും പുറത്തിറങ്ങൂല. ഇത് പ്രേതത്തിന്റെ പാട്ടാ. ആരാന്നാ ചോദിച്ചത്? എന്താ അമ്മേ? ഇവിടെ എന്തോ ഒരു ശബ്ദം കേട്ടു. വല്ല പൂച്ചയോ മറ്റോ ആയിരിക്കും. അടുക്കളയിൽ സ്ഥിരം കയറുന്ന കള്ളിപ്പൂച്ചയാണെന്നാ തോന്നണത്. കൊച്ചിനെ എടുത്തു വെച്ച് പാൽ ഇപ്പൊ തട്ടിമറിച്ചിട്ട് ഓടിയതേ ഉള്ളൂ. എങ്കിൽ അതിനെ വിടരുത്, ശാവം. അത് പൂച്ചയല്ല അച്ഛാ, മരപ്പട്ടിയാണ്. കല്ലെടുത്തറി, ശബ്ദം കേട്ടാൽ അറിയാം. ചാത്തനേറ് തറവാട് മുടിയാൻ പോണേന്റെ ലക്ഷണ. ഈ തറവാടിന് ശാപമോക്ഷം കിട്ടണമെങ്കിൽ ഇവിടെ ഒരു ആൺകുഞ്ഞ് ജനിക്കണം. നീ ഇതെവിടെ പോന്നു? ഇന്നലെ നീ ഇവിടെ ഇറങ്ങി, രണ്ടു ദിവസം മുമ്പ് നിന്നെ കാണാതെ ഇവിടെ വെച്ചാ. എനിക്കൊന്ന് ഫോൺ ചെയ്യണം. നീ പോയിക്കോ. ഓഫീസിന്റെ അടുത്ത് ബൂത്ത് ഉണ്ടല്ലോ, അവിടുന്ന് വിളിച്ചാൽ ശരിയാവൂല. അല്ല, ഇവിടെ ആകുമ്പോ 10 ലൈൻ ഉണ്ട്, എളുപ്പം കിട്ടും. നീ പോയിക്കോ, വൈകുന്നേരം കാണാം. ഒരു നമ്പർ വേണം. ആ നമ്പർ മനസ്സിലായി, അത് ഈ ഫോണിൽ കിട്ടില്ല. ഇയാൾക്ക് എന്താ വേണ്ടത്? പാടണം. ഫോണി പാടണോ? ഫോണി പാടണ്ട, താൻ എന്റെ കൂടെ പാടണം. പറ്റില്ലെന്ന് എത്ര വട്ടം പറയണം? എത്ര വട്ടം പറഞ്ഞിട്ടും കാര്യമില്ല, പാടാതെ ഞാൻ വിടില്ല. ഇതൊരു ശല്യമായല്ലോ. തനിക്കെന്താ ഇത്ര വാശി? അന്തസ്സുള്ള ട്രൂപ്പിലെ പ്രധാന ഗായികയായിട്ടില്ല വിളിക്കുന്നത്. എന്താ വന്നാല്? എനിക്ക് പറ്റില്ല, ഇയാള് വേറെ ആളെ നോക്കിയോ. അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു പോയി. അല്ല പിന്നെ തന്റെ പാട്ട് ഇഷ്ടപ്പെട്ടു പോയിന്ന് ഞാൻ പോലീസിനെ വിളിക്കും. ഏയ്, പോലീസായിരുന്നു പാടി ശരിയാവില്ല. താൻ ഇന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? എന്താ മോളെ പ്രശ്നം? ഇയാളുടെ ട്രൂപ്പിൽ ചേരണോ? ഓഹോ, ട്രൂപ്പാണല്ലേ. ട്രൂപ്പ് ട്രൂപ്പ്, ഇങ്ങോട്ട് എനിക്കടെ ട്രൂപ്പേ. എത്ര നാളായി ഈ ട്രൂപ്പ് തുടങ്ങി? ഓഹോ, എന്നിട്ട് ഇതുവരെ എത്ര പെങ്കൊച്ചങ്ങളെ ട്രൂപ്പ് ആക്കി? അടിച്ച് ഇവന്റെ ഒക്കെ ട്രൂപ്പ് അടക്കാൻ വേണ്ടത്. ഇവന്റെ ട്രൂപ്പിലൊരു പഞ്ചാരടി. പഞ്ചാരടി നിന്റെ മറ്റടാ, നിന്നെ പോലെ പല ട്രൂപ്പമാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ മാസം 33 പരിപാടിയുള്ളതാ. ശബ്ദവും എന്താ പ്രശ്നം? ഒന്നുമില്ല, ഒരു പൂവാലനാ. ഇവനെ ഞങ്ങൾ നോക്കിക്കോളാം. അയ്യേ, ഞാൻ പൂവാലല്ല, പിന്നെ സിംഹമല്ല. വേണ്ട, ഒന്നും ചെയ്യണ്ട, അവനൊരു രോഗിയാ. എന്ത് രോഗി? ഒരു ഞരമ്പ് രോഗിയാ. പ്ലീസ് ഒന്ന് പോയട്ടെ, പ്ലീസ് മാറി. Ha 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 ha
എന്താടാ 10 ലെവലിന്റെ കിട്ടിയില്ലേ എന്ന് വെച്ച് ഞാൻ പിന്മാറുമെന്ന് വിചാരിക്കണ്ട 11 കെവിയുടെ ഇലക്ട്രിക് ലൈൻ ഞാൻ വലിക്കും നീ വണ്ടി വിടറാ നിന്റെ കാര്യം പോക്കാ ഓ അവനാണോ ആ എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ആദ്യം വന്നിട്ട് വലിയ ഗെമേൽ ഒരു ഫോൺ വിളിയാ എന്റെ ട്രൂപ്പിൽ ആരെ എടുക്കില്ല ഭയങ്കരൻ പാട്ടുകാരെ മാത്രമേ എടുക്കുള്ളൂ എല്ലാം തട്ടിപ്പാ എന്നെ കേൾപ്പിക്കാൻ നിന്നെ കേൾപ്പിക്കുന്ന എന്തിനാ നമ്പർ ഇടാൻ ആ നമ്പർ ഞാൻ പൊളിച്ച് പാളീസാക്കി അന്ന് ശരിക്കും ചമ്മി പോയതാ പിന്നെ വരില്ല എന്ന് ഞാനും വിചാരിച്ചു എന്നിട്ട് ഒരു നാണോ ഇല്ലാതെ പിന്നെയും കേറി വന്നു ഷടാ എന്നിട്ട് അവൻ എന്തു പറഞ്ഞു താൻ എന്റെ ട്രൂപ്പിൽ ചേരണം ചേരാതെ ഞാൻ വിടില്ല തന്റെ പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി അപ്പ ഞാൻ ചൂടായി ഇറങ്ങി പോവാൻ പറഞ്ഞു അപ്പ അയാൾ പോവില്ലെന്നായി അപ്പ ഞാൻ ഒച്ച വെച്ചു ഫോൺ ചെയ്യാൻ വന്ന ആളുകളൊക്കെ കൂടി അയാളെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് ഒറ്റത്ത ഓ ഇയാളാണ് ആ ട്രൂപ്പ് അല്ലേ അതെ തന്നെ ഒന്ന് കാണണമെന്ന് ഞാൻ ഇപ്പൊ തീരുമാനിച്ചതേ ഉള്ളൂ ഇരുന്നോട്ടെ ആ കുടുംബത്ത് കയറി വന്നതല്ലേ ഇരുന്നോ നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ടുണ്ട് ഓ ഓർമ്മയുണ്ട് അന്ന് ഞാൻ ഇത്തിരി ഓവറായി പോയി അതിന്റെ പേര് താനിപ്പോ ഒത്തിരി ഓവറാവണ്ടെന്ന് കേട്ടല്ലോ അയ്യോ ഞാന് ട്രൂപ്പ് അതെ ഓ തനിക്ക് നാണമല്ലേ പെങ്കൊച്ചുങ്ങളെ എങ്ങനെ ശല്യപ്പെടുത്താൻ അയ്യോ ഞാൻ ശല്യപ്പെടുത്തിയതല്ല ഇത്രയും മുതിർന്നൊരു പെണ്ണിനെ ടെലിഫോൺ ബൂത്തിൽ ജോലിക്ക് അയക്കണമെങ്കിൽ ഇവിടുത്തെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടാവും എന്നറിയാലോ വെറുതെ അവിടെ ചെന്ന് ആ ജോലിയോട് ഇല്ലാതാക്കരുത് അയ്യോ അമ്മേ അമ്മ കരുതുന്ന പോലെയൊന്നുമല്ല അംബിക എന്റെ ട്രൂപ്പിൽ ചേർക്കാനാണ് ഞാൻ അവിടെ ചെന്നത് അങ്ങനെ കണ്ട ഗാനമേളയ്ക്കൊന്നും അവളെ അയക്കില്ല ഇതങ്ങനെ അലവലാതെ ട്രൂപ്പൊന്നുമല്ല എന്റെ സ്വന്തം ട്രൂപ്പാ റിഹേഴ്സലൊക്കെ വീട്ടിലാ റിഹേഴ്സൽ വീട്ടിലോ കാട്ടിലോ എവിടെ വേണേലും വെച്ച് നടത്തിക്കോ അതിന് എന്റെ മോളെ കിട്ടില്ല മനസ്സിലായല്ലോ ഇനി ഇതും പറഞ്ഞു അവിടെ എവിടെയൊന്നും കണ്ടുപോകരുത് വെക്കോ അല്ല ഒന്നുകൂടെ ആലോചിച്ചിട്ട് ഇനി ഒന്നും ആലോചിക്കാനില്ല തന്നോട് പോകാനല്ലേ പറഞ്ഞത് അല്ല ട്രൂപ്പിലേക്ക് വിടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വീട്ടിലേക്ക് വിട്ടൂടെ എന്തിനാ വീട്ടു വേലയ്ക്കോ അല്ല ഞാൻ താൻ കഴിച്ചോളാം കാ കഴിച്ചോളാമെന്നോ അല്ല കല്യാണം കഴിച്ചോളാം ഞാൻ ബാലു ബാലേന്ദ്രൻ ഉണ്ണിത്താൻ കുന്നത്ത് ബംഗ്ലാവിലെ മാളവയുടെ ഇളയ മകന കല്യാണം വേണ്ടാന്ന് തീരുമാനിച്ചിരുന്ന സത്യം പറഞ്ഞ അംബികയെ കണ്ടപ്പോ തീരുമാനം മാറ്റേണ്ടി വന്നു ഇനിയിപ്പോ നിങ്ങളുടെയൊക്കെ തീരുമാനം അത് ഞാൻ അച്ഛനമ്മയും കൂട്ടി അയക്കാം അവരോട് പറഞ്ഞാ മതി നല്ല മൊഗസേ ഉണ്ട് എന്റെ ഒരു സ്നേഹിതം കൊണ്ടുവന്ന ആലോചന ബാലുവിനോട് പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു അതുകൊണ്ട് ഇപ്രാവശ്യം നേരിട്ടൊന്നും പറയാൻ കരുതിയത് പത്രപ്രവർത്തനം മാത്രം പോരെ ഈ ബ്രോക്കർ പണിയും കൂടെ വേണോ ഈ പത്രം ആ പൈസ കിട്ടണം നക്കാപ്പിച്ചോണ്ട് എന്താവാനാ ചേട്ടാ എന്താ ഒരു ഇടം തിരിച്ചില്ലേ ബാലുവിന് കല്യാണം വേണ്ടെന്നാണോ ചേട്ടന്മാരുടെ തീരുമാനം പിന്നെ ഈ മോശവോടന്മാര് തീരുമാനിച്ചാ എന്റെ മോൻ ബ്രഹ്മചാരി ആവാൻ പോവല്ലേ ഇതിന് ബാലുവിന് ഇഷ്ടപ്പെടുവോന്നാ എന്റെ പേടി അല്ല ഇതാര് പപ്പനോ എപ്പോ കുറച്ചു നേരം എന്താ കാര്യം എല്ലാരും കൂടി എന്തോ ആലോചിക്കുന്നുണ്ടല്ലോ ഞാനും കൂടി കേക്കട്ടെ നിന്റെ കല്യാണക്കാരിയോ എനിക്കിപ്പോഴൊന്നും കല്യാണം വേണ്ടെന്ന് പറഞ്ഞില്ലേ കേട്ടോ കേട്ടോ ഇവനാണ് അവന്റെ സമ്മതമില്ലാതെ അവന്റെ കല്യാണം നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല അതെ നീ ധൈര്യമായിട്ട് പോകടാ ഈ കല്യാണം ഞങ്ങൾ മുടക്കിക്കൊള്ളാം ഒന്നും ഇണ്ടായിരിക്കണ്ട കല്യാണം ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞാ പിന്നെ എപ്പോ വേണമെന്നാ എനിക്ക് 2-3 മാസം കഴിഞ്ഞിട്ട് മതി പെണ്ണിന്റെ ഫോട്ടോ എനിക്ക് ഫോട്ടോ ഒന്നും കാണണ്ട അമ്മക്ക് ഇഷ്ടാണെങ്കി എനിക്ക് സമ്മത
കേട്ടോടാ സോപ്പ് സോപ്പ് ആദ്യം നിങ്ങൾ പോയി പെണ്ണിനെ കാണ ബാക്കി നമുക്ക് പിന്നീട് സംസാരിക്കാം പെണ്ണിന്റെ വീട് എവിടാന്നാ പറഞ്ഞത് മുല്ലപ്പള്ളി കവലയുടെ തൊട്ടു പടിഞ്ഞാറുള്ള വീടാ 798 അതെ 798 നമ്പർ റേഷൻ കാർഡ് അവരുടെയാ രാഹുൽ എന്നായിരുന്നല്ലേ അച്ഛന്റെ പേര് അതെ ഓ മനസ്സിലായി ഇതാ ടെലിഫോൺ ബൂത്തിൽ പോകുന്ന പെണ്ണല്ലേ അത് വെറുതെ വീട്ടിലേക്ക് കണ്ടല്ലോ എന്ന് കരുതി ഒന്നുമല്ല ജീവിക്കാൻ വകയില്ല ഞാൻ എടോ പാപ്പാ ഈ ചതി ഞങ്ങളോട് വേണ്ടായിരുന്നു ഒന്നുമില്ലെങ്കിലും ബാലു തന്റെ സുഹൃത്തല്ലേ അമ്മേ അഷ്ടിക്ക് വകയില്ലാത്ത കൂട്ടരാ 3 മാസമായിട്ട് ഇവരുടെ റേഷൻ കാർഡ് പോലും പണയത്തില്ല എന്താ പാപ്പാ ഈ കേൾക്കുന്നത് അത് അമ്മേ അവരിപ്പോ ഇത്തിരി കഷ്ടത്തിലാന്നുള്ള നേരാ പക്ഷെ വലിയ തറവാട്ടുകാരാ പെണ്ണിനെ വെറുതെ ഇങ്ങോട്ട് അയക്കൊന്നുമില്ല അവരെത്ര പാവം തരും കുറഞ്ഞത് ഒരു 51 പവനെങ്കിലും തരും 51 പവൻ കിട്ടിട്ട് എന്താ കാര്യം കഞ്ഞിക്ക് വകയില്ലാത്ത വീട്ടിലെ പെണ്ണിനെ ഇവിടെ വേണ്ട അവിടെ കഞ്ഞിക്ക് വകയില്ലേ നമുക്ക് എന്താ ബാലുവിനെ അങ്ങോട്ടല്ല അയക്കുന്നത് പെണ്ണിനെ ഇങ്ങോട്ടല്ലേ കൊണ്ടിരുന്നത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പറ ഞാനിതങ്ങ് ഒഴിഞ്ഞോളാം നിക്കുമോനെ എന്തായാലും നീ കൊണ്ടുവന്ന ആലോചനയല്ലേ തന്നെയല്ല ബാലു ഈ കല്യാണത്തിന് സമ്മതിച്ചിരിക്കുക ഒന്ന് ആലോചിച്ചു കളയാം എന്താച്ചാ പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട് പക്ഷെ നിങ്ങൾ കൊണ്ടുവന്ന സ്വർണ്ണം അണിയിച്ച് എന്റെ മോളെ ആ വീട്ടിലേക്ക് അയക്കാന്ന് പറഞ്ഞാ ശരിയാവില്ല അതും ആ വീട്ടുകാരറിയാതെ ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ടില്ല എന്ന് കരുതി തൽക്കാലം നമുക്ക് പിരിയാം അതാ നല്ലത് ഇതിൽ ശരിയാവാത്ത എന്താ ഉള്ളത് ബാലുവിന്റെ ഇഷ്ടത്തിന് ഇതൊക്കെ വാങ്ങിയത് ഇത് കിട്ടുന്നു അവൻ തന്നെയല്ലേ എന്തായാലും ഇതിന് ഞാൻ സമ്മതിക്കില്ല അച്ഛന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഇതേ പറയൂ ഒരാൾ ഇങ്ങനെ ഒരു കല്യാണത്തിന് സമ്മതിക്കില്ല പക്ഷേ ഒന്നോർക്കണം എന്തിനാ ഇതൊക്കെ ചെയ്യുന്ന ബാലുവിന്റെ രണ്ട് ചേട്ടന്മാരും വിവാഹം കഴിച്ചിരിക്കുന്ന വലിയ സ്ത്രീധനം വാങ്ങിയിട്ട അവരുടെ ഇടയെ അമ്പയ്ക്ക് ഒരു സ്ഥാനം വേണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണോ ബാലുവിന് വേറെ പെണ്ണ് കിട്ടാനിട്ടൊന്നുമില്ല ഇവിടെ ഒന്ന് കാലു പിടിക്കുന്നത് അവൻ അമ്പയോടുള്ള സ്നേഹം കൊണ്ടല്ലേ അത് ഓർത്തിട്ടെങ്കിലും കാലു വീട്ടിലും കണ്ണീരൊന്നും നമുക്ക് വേണ്ട നന്ദി ഇതൊക്കെ ഒരുമാതിരി പൈങ്കിളി സ്റ്റൈലാ ഇവിടെ താൻ എന്റെ ഫ്രണ്ടാ നമുക്ക് അടിച്ച് പൊളിച്ച് ജീവിക്കാന്നേ ഓക്കെ ആദ്യത്തെ അവസാനത്തെ കണ്ണീരത് ഇനി നിന്റെ കണ്ണ് കലങ്ങാൻ പാടില്ല സന്തോഷം അത് മാത്രം മതി നമ്മുടെ ലൈഫില് ഓക്കെ അപ്പോ ഇനി നമുക്ക് ജീവിച്ചു തുടങ്ങല്ലേ ിലുരാ
അതിനഞ്ജനവർണം അമ്പാടി ചന്തം അതിനഞ്ജനവർണം ആ കവിളിൽ അഴകു വിരിയും അറുകിലും ഓരുമ്മ മധുവിധുരാംഗളെ സുരവിലയാമങ്ങളെ മടിയിലൊരാൺപൂവിനെത്താ അതിർത്തി തേക്കുമരം കാണാനില്ല ആരും മുറിച്ചു മാറ്റിയതാ മരം വെട്ടിയെടുത്തിട്ട് അധികം നാളായിട്ടില്ല ഉടനെ പോലീസിനെ അറിയിച്ചാ തുമ്പ് കിട്ടും തേക്ക് മരത്തിന്റെ തുമ്പ് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ പോയത് പോയില്ലേ ഇനി ഇതും പറഞ്ഞ് ബഹളം വെക്കണ്ട അങ്ങനെ അങ്ങ് വിടാനൊക്കോ എത്ര രൂപയുടെ മുതലാ
ആദ്യം കള്ളരാണെന്ന് അറിയണം, എന്നിട്ട് പോലീസിൽ പരാതിപ്പെടാം. അതെ, അച്ഛനൊന്ന് മഷിയിട്ട് നോക്ക്. ആ പരശുരാമനെയാണ് ഞാൻ കണ്ടത്. കയ്യിൽ മഴുവേന്തി നിൽക്കുന്ന പരശുരാമൻ. അപ്പോ ആയുധവുമായി ബന്ധമുള്ള ആരോ ആണ് വോട്ടിച്ചിരിക്കുന്നത്. അതും ഈ വീട്ടിലുള്ള ആള് തന്നെ. ഈ വീട്ടിലാർക്കാ ആയുധമായിട്ട് ബന്ധം? ഓ, വെറുതെ ഓടിയത് മിച്ചം. ഒരു കൊളക്കോഴിയെ പോലും കിട്ടിയില്ല. ആ പഴയ ഉന്നമൊക്കെ പോയി. അത് നിങ്ങൾ ആർക്കാ വിറ്റത്? എന്ത്? ഒന്നും അറിയില്ലല്ലേ. ആ തേക്കുമരം എവിടെന്ന്? ഏത് തേക്കുമരം? മേലെ പറമ്പിന്ന് ഓട്ടിച്ച് വിറ്റില്ലേ, ആ തേക്കുമരത്തിന്റെ കാര്യമാ ചോദിച്ചത്. ഓ, ആ തേക്കുമരം. ഇനി ഞാനത് പറയാം. ഇത്രയും നാള് ഞാൻ മറച്ചു വെച്ചു. തേക്ക് മുറിച്ചു വിറ്റ ഞാനാ. ആ മമ്മദിനാ കൊടുത്തെ. എനിക്ക് കുറച്ച് കടമുണ്ടായിരുന്നു, അതൊക്കെ വീട്ടി. ഇതിന്റെ പേരിൽ നീയും നിന്റെ അച്ഛനും കൂടി കേസ് കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു. മോട്ടിച്ചിട്ടിട്ട് ന്യായം പറയുന്നത് കേട്ടില്ലേ. ഈ നാശത്തിന് എന്നെ തലയെ കെട്ടിവെച്ചോ? അന്ന് തുടങ്ങിയതാ എന്റെ ദുരിതം. നാല് നേരം വെട്ടി വിഴുങ്ങാനും കട്ടുമുടിക്കാനും അല്ലാതെ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടോ ഈ കുടുംബത്ത്? അങ്ങനെ പറഞ്ഞു കൊടടി. നാണോ മാനോ ഇല്ലാത്ത വൃത്തികെട്ട ജന്തു. മോള് ഇതൊന്നും കണ്ട് പേടിക്കണ്ട. ഇതിവിടെ എന്നും നടക്കാറുള്ള കലാപരിപാടികളാ. അച്ഛൻ എന്തിനാ എല്ലാം കയറിയേക്കാൻ പോയത്? ആ മരം മുറിച്ചു വിട്ടത് ഞാനാ. അറിയാ, ആദ്യം എന്നോട് വന്ന് അനുവാദം ചോദിച്ചിട്ടാ നിന്റെ കയ്യിൽ നിന്ന് മമ്മദ ആ മരം വാങ്ങിയത്. ആ പണം കൊണ്ട് ഇവക്ക് സ്വർണം വാങ്ങിയിട്ടാ ഈ കല്യാണം നടത്തിയതെന്നും എനിക്കറിയാം. അതെങ്ങാ ഞാൻ പറഞ്ഞാൽ പിന്നെ നിനക്കും ഇവക്കും ഇവിടെ മനസമാധാനമായിട്ട് കഴിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇപ്പോ എനിക്കിത്തിരി ചീത്ത കെട്ടതേ ഉള്ളൂ. അത് സാരമില്ല. നാണം കെട്ടവൻ, നട്ടലില്ലാത്തവൻ, പെങ്കോന്തൻ, ഇങ്ങനെ പട്ടങ്ങൾ അച്ഛന് കുറെയുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നുകൂടിയായി തേക്ക് കള്ളൻ. അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ സമാധാനമായിട്ട് കഴിഞ്ഞാ മതി മക്കളെ. അത് കണ്ടാ മതി അച്ഛനെ. മിണ്ടിപ്പോരുത്. എല്ലാരും കൂടെ എന്നെ പറ്റിക്കായിരുന്നില്ലേ? എന്നെ പൊട്ടിയാക്കിട്ട് ഒരുത്തി ഇവിടെ വരാന്ന് വിചാരിക്കണ്ട. എവിടെ തന്തയില്ലേ? ആ തെണ്ടി പരീക്ഷയുടെ മുഖത്ത് നോക്കി നാല് ആട്ടാട്ടാൻ പോവാ. എട്ടും പൊട്ടും തിരിയാത്ത എന്റെ മോനെ പറ്റിച്ചിട്ടാണോ ഇവിടെ കെട്ടിലമ്മ അമ്മയിച്ച് ഇങ്ങോട്ട് വിട്ടതെന്ന് എനിക്ക് അവിടെ മുഖത്ത് നോക്കി ചോദിക്കണം. നടക്കടി. അമ്മ ഞാൻ പറയുന്നു ഇല്ല, എന്നെ കൊന്നാലും ഞാൻ മാറില്ല. ഇവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവളുടെ വീട്ടുകാരും നിരപരാധികളാ. എല്ലാം ഞാൻ ചെയ്തത്. പപ്പൻ ഇവിടെ കല്യാണാലോചനയുമായിട്ട് വന്നു തന്നെ ഞാൻ പറഞ്ഞിട്ട്. എനിക്ക് അമ്പിക നേരത്തെ അറിയായിരുന്നു. അവൾ എനിക്ക് ഇഷ്ടമായിരുന്നു. അത് നേരെ വന്ന് പറഞ്ഞ അമ്മ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. അതാ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതിന്റെ പേരിൽ അവളെ ശിക്ഷിക്കരുത്. ഞാൻ സമ്മതിക്കില്ല. പറഞ്ഞതിനേക്കാളും 10 രൂപ കൂടുതലുണ്ട്. എന്നാലും കൊച്ചമ്മ ഇത്ര പെട്ടെന്ന് എന്നോട് ഇങ്ങനെ ചെയ്യരുതായിരുന്നു.
അടുക്കളപ്പണി ഇനിയും തീർന്നില്ലേ? അതൊന്ന് വേഗം തീർത്തിട്ട് ഈ തുണിയൊക്കെ ഒന്ന് ചൂടുവെള്ളത്തിൽ ഇടാൻ. ഇന്ത്യ പാക്ക് യുദ്ധത്തിൽ ഏറ്റവും അപകടം പിടിച്ചൊരു മുറയായിരുന്നു ഉളിപ്പോര്. ഇന്നത്തെ അമ്മായിയമ്മപ്പോരുമായിട്ട് തുള്ളം ചെയ്ത് നോക്കുമ്പോ അതൊന്നുമല്ലായിരുന്നു. ഈ സാറ് എന്നെയും തല്ലു ഒളിക്കുന്നാ തോന്നണത്. ചേച്ചി ഞാൻ കൂടെ സഹായിക്കാം. എടാടാ, നീ എന്തിനീ പെണ്ണുങ്ങളുടെ ജോലി കഴിട്ട് വരുന്നേ? അകത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇപ്പൊ ഇവളുണ്ട് ഇവിടെ. നീ തൊഴുത്തിലെ കാര്യവും പറമ്പിലെ കാര്യവും മാത്രം നോക്കിയാ മതി കേട്ടാ. ഞാൻ ചെയ്തോളാം, നാരായണൻ കുട്ടി പൊയ്ക്കോ. ഈ സ്വർണം ഒന്നും ഇട്ടോണ്ട് അടുക്കളയിൽ നിക്കണ്ട. ഞാൻ ഊരി വെച്ചേക്കാമേ. വേണ്ട, ഇങ്ങോട്ട് ഊരി തന്നേക്ക്, കാലം മോശമാ. പിന്നെ സോപ്പുള്ള വീണാ സ്വർണം പെട്ടെന്ന് പഴകും. പിന്നെ ഇതൊക്കെ ഇട്ടോണ്ട് ഞെലിഞ്ഞു കിടക്കാനുള്ള യോഗ്യത ഒന്നും ഇല്ലല്ലോ. കേട്ടോ നാരായണൻ കുട്ടി, പറമ്പിൽ നിൽക്കുന്ന തടിയുടെ മേലെ എപ്പോഴും ഒരു കണ്ണ് വേണം. നാളെ ഇനി വല്ല തറവാട്ടുകാരും ബംഗ്ലാവ് വെച്ചൊന്നും വരുവേ. ഞാൻ കാണുന്നുണ്ട് പലതും. ഞാൻ കാരണം നീ ഇത് കയ്യിലിട്ടോ. വേണ്ട, ഇതൊന്നും വേണ്ട. വേണം, എന്റെ ഒരു സന്തോഷത്തിന്. വെറുതെ ഇങ്ങനെ മനസ്സ് വിഷമിപ്പിക്കണ്ട. ഈ അടുക്കള കാര്യങ്ങളിലൊന്നും തലയിടം വേണ്ട. ഇതൊക്കെ ഞങ്ങള് പെണ്ണുങ്ങള് നോക്കിക്കോളാം. ആ സിഗരറ്റ് കളഞ്ഞേക്ക്. സിഗരറ്റ് കളയടോ. ഓ നാശം, ആരാ നോക്ക്. സന്ധ്യ ആകുന്നതിനും പകത്ത് കയറി കഥാടെ സ്ഥലം എങ്ങനെയാ? കാലത്തേക്കൾ ഉഴുന്നു വെള്ളത്തിൽ കിടക്കുക, അതായിരിക്കണ്ടേ ഒരു കെട്ടിടമോ. ഇത് ഇങ്ങനെ വിട്ടാ പറ്റില്ല. വേണ്ട, എന്നെ ചൊല്ലൊരു പ്രശ്നം ഉണ്ടാവരുത്. ഒക്കെ ശരിയാവും ബാലുട്ട, കുറച്ചു ദിവസം കഴിയുമ്പോ എല്ലാം നേരെയാവും. അയ്യോ, ഉഴുന്ന് വരയ്ക്കണ്ട, കോപ്പ് വരയ്ക്കണ്ട, നേരം പാതിരി. പെമ്പിള്ളേര് കാതിലും കഴുത്തിലും ഒക്കെ നിറച്ച് സ്വർണ്ണിട്ടോണ്ട് വേണം വരാൻ, അല്ലെങ്കിലേ പച്ച പാതിരാക്കി ഉഴുന്നരയ്ക്കേണ്ടി വരും. ഓ, ഈ ഉഴുന്ന് കണ്ടുപിടിച്ചത് ഏത് പന്ന പരട്ടയാ? എന്താ മോനെ? ഒന്നുമില്ല അമ്മേ. എനിക്കറിയാം നിന്നെ ഉഴുന്നരയ്ക്കാൻ അവൾ അയക്കുമെന്ന്. വേണ്ടച്ചാ, അച്ഛൻ പോയി കിടന്നോളൂ,
ഇതൊക്കെ ഞാൻ ചെയ്തോളാം മോളെ നിന്നെ കൊണ്ട് ഈ കല്ലൊന്ന് തിരിക്കാൻ പോലും കഴിയില്ല അതുവല്ല എന്നെപ്പോൾ ഒരു പെങ്കോന്ത ഭർത്താവിനെ ഇതിലും നല്ലൊരു പണി വേറെ ഉണ്ടോ ബാലസാറിന്റെ ഭാര്യയേട്ട് ചക്രശ്വാസം വലിപ്പിക്കാ തള്ള അതിനെക്കൊണ്ട് ജോലി മുഴുവൻ എടുപ്പിക്കുന്നതോ പോട്ടെ നേരത്തും കാലത്തും കഴിക്കാനൊന്നും കൊടുക്കില്ല അത്ര നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അടുത്ത വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പോരുതെന്ന് ആ എന്നിട്ട് ഇതൊന്നും പോരാണ്ട് അതിന്റെ ആഭരണം മുഴുവൻ അഴിച്ചു വാങ്ങി പെട്ടി വെച്ച് പൂട്ടിയിരിക്കുക ഒരു നല്ല വസ്ത്രം പോലെ അതിനെക്കൊണ്ട് ഉടുപ്പിക്കില്ല അത്ര മതി മതി ഈയിടെ ഒരു പരദൂഷണം പറിച്ചിൽ നിനക്ക് ഇത്തിരി കൂടുന്നുണ്ട് ആരോ വന്നിട്ടുണ്ട് അയാൾ പോയിട്ട് ബാക്കി പറയാം എല്ലാം രസിച്ച് കേക്കും വേണം പരദൂഷണം പറയാനും പാടില്ല വാഷിംഗ് മെഷീനോ കുക്കിംഗ് റേഞ്ചോ ആഭരണങ്ങളോ കാഞ്ചീപുരം പട്ടുസാരിയോ എന്ത് വേണമെങ്കിലും നമ്പ്യാതിരി വാങ്ങിത്തരാം പകരം എനിക്ക് യാതൊരു ഉപകാരവും ചെയ്തു തരണ്ട എന്നെ ഉപദ്രവിക്കരുതെന്ന് കുട്ടിയുടെ ഹസ്ബൻഡിനോട് പറഞ്ഞാൽ മാത്രം മതി നിങ്ങൾ ആരാ എനിക്ക് മനസ്സിലായില്ല മനസ്സിലാക്കി തരാം കേട്ടോ കുഞ്ഞെ ഈ പത്രത്തിൽ ഒരു പരസ്യമുണ്ട് നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായ സി എ രാമമൂർത്തിയെ നടു റോഡിലിട്ട് വെട്ടിക്കൊന്നു പോലീസ് സേന പോലും ഈ കേസിന് നേരെ കണ്ണടച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ കൊലപാതകത്തിന് പിന്നിലെ കറുത്ത കൈകളെക്കുറിച്ച് ഒരു അന്വേഷണ റിപ്പോർട്ട് ഉടൻ പ്രസിദ്ധീകരണം ആരംഭിക്കുന്നു തയ്യാറാക്കുന്നത് പത്മരാജൻ ശരിയാ സി എ രാമമൂർത്തി നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായിരുന്നു പക്ഷെ അവൻ എന്റെ കണ്ണിക്കാരനായിരുന്നു നിഷേധിയാ പറഞ്ഞാ കേക്കില്ല എത്ര പണം വേണമെങ്കിലും കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതാ പക്ഷെ അവനൊന്നും അവന് വേണ്ട എന്നെ അറസ്റ്റ് ചെയ്താൽ മാത്രം മതി പാവം അവനെ ആരോ കൊന്നു നടു റോഡിലിട്ട് കഷ്ണം കഷ്ണമായി വെട്ടി നുറുക്കി കൊന്നു ലക്ഷക്കണക്കിന് മുടക്കിട്ടാ ഞാൻ ആ കേസ് തേച്ച് മാച്ച് കളഞ്ഞത് അതിപ്പോ അന്വേഷിച്ച് പത്രത്തിൽ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ട് ഈ കുറ്റാന്വേഷണമൊക്കെ പോലീസുകാർ ചെയ്തോളും കുഞ്ഞെ അതിന് പത്മരാജം വേണ്ട അവന്റെ അന്വേഷണവും റിപ്പോർട്ട് ഉണ്ടാക്കലും ഒക്കെ നിർത്തുന്ന നല്ലതെന്ന് പറഞ്ഞേക്ക് ഇനി ഇത് എഴുതിയേ അടങ്ങുമെന്ന് വാശിയാണെങ്കിൽ ഈ നമ്പ്യാതിരി ഒരു ദുഷ്ടന ദേഷ്യം വന്ന കൊന്നുകളയും അതൊന്ന് അവനെ പറഞ്ഞു മനസ്സിലാക്കേണ്ട കടമ മോൾക്ക കാരണം ഇത്ര ചെറുപ്പത്തിലേ വിധവയാകേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞ ഇതങ്ങനെ വെറുതെ വിട്ട പറ്റില്ല നീ പോലീസിനൊരു കംപ്ലൈന്റ് എഴുതി കൊടു ഹേയ് അതിന്റെ ഒന്നും ആവശ്യമില്ലടാ ഇതൊക്കെ നമ്മൾ കാര്യമായിട്ട് എടുക്കാൻ പോയി അതിനെ നേരം കിട്ടും പത്രപ്രവർത്തനം ഇതൊക്കെ ഉള്ളതാ അതറിഞ്ഞുകൊണ്ട് തന്നെ അവൾ എന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടു അല്ലേ ഈ ഓലപ്പാമ്പ് കണ്ടാലൊന്നും എന്റെ ഭാര്യ പേടിക്കൂലടാ കേട്ടോ ഓ ഓ പേടിക്കില്ല മോഹം കണ്ടില്ലേ ഒരുമാതിരി വളരെ വെളുത്ത നേപ്പാളിസിലെ പോലെ ഇരിക്കുന്നത് അത് പേടിച്ചിട്ടൊന്നുമല്ലടാ ഭാഗവതരെ ഹേമ ഗർഭിണിയാ ആ ഈ വീട്ടിൽ ഒരു പച്ചകൂടി ഉണ്ടാവാൻ പോകുന്നു കൺഗ്രാറ്റ്സ് അമ്പി അറിഞ്ഞോ ഏ ആരും അറിഞ്ഞിട്ടില്ല അമ്പികേ അമ്പികേ എടി അറിഞ്ഞോ എടി പപ്പന്റെ വീട്ടിലെ വിശേഷമല്ല അറിഞ്ഞോന്ന് ആ അറിഞ്ഞു ഹേമ ആരോ കൊല്ലാൻ വന്നതല്ലേ കറുത്ത കൈയുള്ള ഒരാളാത്രേ എന്നോട് നാരായണൻ കുട്ടി പറഞ്ഞു ഓ എന്റെ അമ്മോ ഓരോ വാർത്തകൾ വളഞ്ഞൊടിയുന്നതേ അങ്ങനെ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല അതൊന്നും അല്ലടി ഞാൻ പറയാൻ വന്നത് പിന്നെന്താ അവിടെ പപ്പം 3 മാസം അച്ഛനായത് അറിഞ്ഞില്ലേ ഗംഭീര ചെലവേണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് പക്ഷെ അവൻ അറു പിശുക്കനാ ഞാൻ വിടില്ല ഈ തടിച്ച് പൊളിച്ച് ആഘോഷിച്ചിട്ട് തന്നെ കാര്യം കൂട്ടുകാരന്റെ ഭാര്യ പ്രഗ്നന്റ് ആയപ്പോ ഇത്രയും സന്തോഷം ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം വരുമ്പോ എന്തായിരിക്കും നമ്മുടെ കാര്യം വരട്ടെ ഇവിടെ ഉത്സവമായിരിക്കും ഉത്സവം സംശയിക്കൊന്നും വേണ്ട നീ നോക്കിക്കോ കൊട്ടും കൊരവയും പാട്ടും ഡാൻസും ഒക്കെ അടിച്ച് പൊളിക്കില്ല ഞാൻ എന്നാലേ എല്ലാം തയ്യാറാക്കിക്കോ ഉത്സവത്തിനുള്ള സമയമായി തോന്നുന്നത് എന്താ ഇത്
ഒന്നുമില്ല പിന്നെ ഗർഭം ഹേ ഈ പിന്നെ ഗർഭത്തിന്റെ ആലസ്യോ നിനക്കോ എനിക്കല്ല അമ്പിയക്ക് അതിനെ നീ തലയിട്ട് വേണ്ട എന്തിനാ ഈ വീട്ടിലെല്ലാം അങ്ങനെയാണല്ലോ ഇവിടെ ആലസ്യോ ആണുങ്ങൾക്കല്ലേ ഉണ്ടാകാറ് ഇനി ഇവിടെ ഒരു പുരുഷൻ ഗർഭം കൂടി തെരിച്ചാൽ പൂർത്തിയായി അതുണ്ടാകുമെന്ന് തോന്നുന്നില്ല ഉണ്ടാകുമായിരുന്നെങ്കിൽ താനല്ലേ പ്രസവിക്കുമായിരുന്നു ഹേ വന്നു കേറിയില്ല അതിനു മുമ്പേ ഛേ നാണക്കേട് അല്ലെങ്കിൽ തന്നെ തമ്പുരാട്ടി കട്ടിലേ നിറങ്ങില്ല അതിനിടയിൽ ഇതും കൂടെ ആയപ്പോ പൂർത്തിയായി നേരാണോടി നീ പറഞ്ഞത് അതേന്ന് എനിക്ക് രണ്ടു ദിവസം മുമ്പേ സംശയം ഉണ്ടായിരുന്നു ഇന്ന് ബാലു അവളെയും കുട്ടി ആശുപത്രി പോയി സംഗതി ഉറപ്പാക്കി എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നോട് ചോദിച്ചാ ഞാൻ എന്ത് പറയാനാ ഇതെങ്ങാനും ആൺകുഞ്ഞാണെങ്കിൽ എന്റെ ഈശ്വര 50 ലക്ഷം കാറു ആവൻ തട്ടിക്കൊണ്ടു പോണത് അങ്ങനെ ആരും ഇവിടെ പേടിക്കണ്ട കാരണം എന്റെ ഭാര്യയും അവിടെ തയ്യാറെടുത്തോണ്ടിരിക്കുക അതെന്താ നിന്റെ ഭാര്യവല്ല ഗുസ്തി മത്സരത്തിനും പോകുന്നുണ്ടോ നേരത്തെ തയ്യാറെടുക്കാൻ നോക്കിക്കോ ഈ തറവാട്ടിൽ ആദ്യത്തെ ആണ്ടരി എന്റെ ആയിരിക്കും ആണത്തമില്ലാത്ത നിനക്ക് എങ്ങനെയാണ് ആണ്ടരി ഉണ്ടാവുന്നത് ബാലുനെങ്ങാനും ആണായിരിക്കും എന്നാ എന്റെ പേടി അതിപ്പോ അറിയാം ഇപ്പൊ തന്നെ പ്രസവം ഉണ്ടോ ഇല്ല ഇപ്പൊ തന്നെ പ്രവചിക്കും അപ്പൂപ്പ മഷിക്കൂപ്പി കയ്യിലെടുത്തിട്ടുണ്ട് രണ്ടിലൊന്നും ഇപ്പൊ അറിയാം എന്നാ ഇനി പേടിക്കാനില്ല അങ്ങേര് മഷിയിട്ട് നോക്കിയിട്ട് ഇന്നേ വരെ ആ തിരുനാക്കൊണ്ട് ആൺകുട്ടി എന്ന് പറഞ്ഞിട്ടില്ല സത്യത്തിൽ അങ്ങേരുടെ ഒടുക്കത്തെ കരുതാക്ക് കാരണമാണ് നമുക്കൊക്കെ പെൺകുട്ടികൾ മാത്രമായി പോയത് ഏതായാലും നമുക്ക് അങ്ങോട്ട് പോവാം ആ മുതു കുരങ്ങ എന്താ പ്രവചിക്കാൻ പോകുന്നതെന്ന് അറിയാമല്ലോ പാടി ശ്രീകൃഷ്ണനെയാണ് ഞാൻ കാണുന്നത് ഈ വീട്ടിൽ അവതരിക്കാൻ സമയമായി എന്ന് എന്നോട് പറയും പോലെ അതേ ഈ വീട്ടിൽ ആൺകുഞ്ഞു പിറക്കാൻ പോകുന്നു മനസ്സിൽ കുളിരു കോരും ഇളം കതിരിൽ കതിരു തേടും ഉണകമണികളോളും മനം കളിരിൽ കളിരു തേടും നിറം മാറി വിതറി നിലവായി നീലേ ഒരണി മലമൃത് സ്വരമിതു പൂന്തേ മുഴി മനസ്സിൽ കുളിരു കോരും ഇളം കതിരിൽ കതിരു തേടും ഉലക മണികളോലും മനം തളിരിൽ തളിരു തേടും Thank you.
ഭാര്യ പ്രസവിച്ചു. പ്രസവിച്ചോ? ആ നാല് നാല് നാലോ? നാലു മണിക്ക്. ആണോ പെണ്ണോ എന്ന് പറയടാ. അതല്ലേ രസം. ഇരട്ടയാ? ആ ഇരട്ട കുട്ടിയാണ്. ഒന്ന് പെണ്ണ്, മറ്റത് മറ്റത് മറ്റൊരു പെണ്ണ്, രണ്ട് പെൺകുട്ടികള്. നീ അന്ന് കടന്ന് തുള്ളിയപ്പോഴേ ഞാൻ നിന്നോട് പറഞ്ഞതാണ് നീ ദുഃഖിക്കേണ്ടി വരുമെന്ന്. 50 ലക്ഷവും കാറും, ഇനി നിന്റെ ഭാര്യയല്ല നിന്നെപ്പോലും അമ്മ വീട്ടിനകത്തോട്ട് കയറ്റുമെന്ന് സംശയമാണ്. അവന്റെ ഭാര്യയെ പ്രസവിക്കുന്നത് ആണാണെങ്കിൽ എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. അതിനി സംശയിക്കാനില്ല, ആൺകുഞ്ഞ് തന്നെ. അപ്പൂപ്പൻ പറഞ്ഞ പിന്നെ തെറ്റാറില്ല. പക്ഷെ എനിക്കത് അത്ര വിശ്വാസമില്ല. എന്നാലും അതിനി ഒരു ആൺകുഞ്ഞാണെങ്കിൽ നമുക്ക് നേരത്തെ പലതും ചെയ്തു വെക്കേണ്ടതുണ്ട്. ഇനി എന്തോന്ന് ചെയ്യാൻ ഉണ്ട്? പലതുമുണ്ട്. അതിനു മുമ്പ് അത് ആൺകുഞ്ഞാണോ എന്ന് ഉറപ്പുവരുത്തണം. അല്ല, അത് അപ്പൂപ്പൻ. ഒന്ന് പോടി, നിന്റെ അപ്പൂപ്പൻ. കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ ഒരു വഴി കൂടി ഉണ്ട്. നീ വാ. ഇതൊക്കെ എന്റെ ആഭരണങ്ങളാ. ഇതുവരെ ഇതൊരാൾക്ക് ഞാനൊന്നും ഇടാൻ പോലും കൊടുത്തിട്ടില്ല. ഇനി ഇതെല്ലാം നിനക്കാ. ആ ഇനി അധികം ശരീരമാണെങ്കരുത്. അതെ, ഒട്ടും ശരീരമാണെങ്കരുത്. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവൾ എന്തിനാ ശരീരമാണെങ്കുന്നത്? എല്ലാം അമ്മ നോക്കിക്കോളാം. എന്താവശ്യമുണ്ടെങ്കിലും അമ്മയെ വിളിച്ചാ മതി കേട്ടോ. ആ ഇതെല്ലാം എടുത്ത് സൂക്ഷിച്ചു വെക്കും മോളെ. നിന്റെ ജാതകത്തില് രാജയോഗം തുടങ്ങി എന്നാ തോന്നുന്നത്. ഇനി നീ ഇവിടത്തെ രാജ്ഞിയടി. സത്യം പറഞ്ഞ മനസ്സ് ഇപ്പോഴും തണുത്തത്. അമ്മ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നത് കാണുമ്പോഴൊക്കെ മനസ്സ് കിടന്ന് പിടയുകയായിരുന്നു. നമ്മുടെ അപ്പൂപ്പനെ കൊണ്ട് ജീവിതത്തിൽ ആദ്യമായിട്ടേ കുടുംബത്തിന് ഉപകാരം ഉണ്ടായത്. സത്യം പറഞ്ഞ നീയും ഞാനൊക്കെ നന്ദി പറയേണ്ടത് അപ്പൂപ്പനോടാ. അന്ന് അപ്പൂപ്പൻ മഷിയിട്ട് നോക്കിയിട്ട് പെൺകുഞ്ഞാണെന്ന് എങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ നീയും ഞാനൊക്കെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നേനെ. അതെന്താ? അതാണ് ഈ വീടിന്റെ പ്രത്യേകത. അമ്മേ, അമ്മ ഇങ്ങനെ കഥ അറിയാതെ ആട്ടം കാണരുത്. അപ്പൂപ്പൻ പറയുന്നത് അമ്മ ഇങ്ങനെ കണ്ണുമടച്ച് വിശ്വസിക്കരുതെന്ന്. അച്ഛൻ പറഞ്ഞിട്ട് ഇതുവരെ എന്താടാ തെറ്റിട്ടുള്ളത്? തേക്ക് മോട്ടിച്ചത് അച്ഛനാണെന്ന് പറഞ്ഞില്ലേ? ഇല്ല, ആയുധവുമായിട്ട് ബന്ധമുള്ള ഒരാളാണെന്നേ പറഞ്ഞുള്ളൂ. ബാലുവിന് എന്ത് ആയുധവുമായി ബന്ധം? അവൻ എന്താ ബോഫേഴ്സ് ഇടപാട് നടത്തിയോ? അപ്പൂപ്പ ആണാണെന്ന് പറഞ്ഞ കുട്ടി ആണാകണമെന്നില്ല. അതറിയാൻ വേറൊരു മാർഗമുണ്ട്. സ്കാനിങ്. സ്കാനിങ് എന്ന് പറഞ്ഞാൽ പ്രസവിക്കുന്നതിന് മുമ്പ് അവളുടെ വയറ്റിൽ കിടക്കുന്ന കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് ടിവിയിൽ കാണാൻ പറ്റും. ടിവിയിലോ? അയ്യോ, കൊച്ചമ്മയ്ക്ക് അത് അറിഞ്ഞൂടെ? ഇപ്പൊ അങ്ങനെ ഒരു ടിവി ഇറങ്ങിയിട്ടുണ്ട്. പറഞ്ഞു വിടാ ധാരണ കുട്ടി. കൊച്ചമ്മ കേട്ടിട്ടില്ലേ? ഇല്ല. അതാണ് കേബിൾ ടിവി. ഇത് ഡോക്ടർമാരുടെ അടുത്തുള്ള ടിവിയാ. അവൾ അവിടെ കൊണ്ടുപോയാൽ വിവരം ഉടനെ അറിയാം. വെറും 500 രൂപ ആവില്ല. എന്തിനാണ് 500 രൂപ? കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ. അതറിയണമെങ്കിൽ ഷഡ്ഡി ഊരി നോക്കിയാ പോരടാ മണ്ടന്മാര്. വെറുതെ കാശ് കളയണോ? അച്ഛാ, വയറ്റിൽ കിടക്കുന്ന കൊച്ചിന്റെ കാര്യമാ പറയുന്നത്? അമ്മയ്ക്ക് അറിയണമെങ്കിൽ പറ. ഈ നിമിഷം നമുക്ക് അവളെ കൊണ്ടുപോവാ. അറിയണം. അങ്ങനൊന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് നോക്കിച്ചേക്കാം. വല്യേട്ടനും കൊച്ചേട്ടനും കൂടി അമ്മയെ ശരിക്കും സോപ്പിടുന്നുണ്ടല്ലോ. എന്താ കാര്യം? മോനെയും ബാലു, നമുക്ക് അമ്പിയെ കൊണ്ടൊന്ന് ഡോക്ടർ അടുത്ത് പോവാം. അവക്കൊന്നും ഉണ്ടായിട്ടല്ല. ഡോക്ടറെ അടുത്ത് പോയി ഏതാണ്ട് ഒരു കുന്ത്രാണ്ടം ചെയ്ത കുഞ്ഞാണോ പെണ്ണാണോ എന്ന് അറിയാവുന്നതാ ഇവന്മാർ പറയുന്നു. സ്കാനിങ്? എന്തിന് സ്കാനിങ്? ഒന്നും വേണ്ട, അതൊക്കെ കേടാ. കേടാണെങ്കിൽ കേടില്ലാത്ത സ്കാനിങ് മെഷീൻ വേറെ ഉണ്ടല്ലോ, അതുള്ള ആശുപത്രി കൊണ്ടുപോയി നോക്കണം.
നമുക്കൊന്ന് പോയി നോക്കാടാ. എങ്കി ചെന്ന് നോക്കിയേക്കടാ, കുട്ടിയുടെ പൊസിഷൻ കൂടി അറിയാമല്ലോ. വേഗം പോയി അവളെയും കൂട്ടി കൊണ്ടുവാ. ഇപ്പോഴോ? ഇപ്പോഴൊന്നും പറ്റില്ല, വേണമെങ്കിൽ നാളെ പോവാം. നാളെ എനിക്ക് ഒഴിവില്ല, കോടതി പോണം. നാളെ വണ്ണെണ്ണോരും, എനിക്ക് റേഷൻ കടയിൽ പോണം. ചേടാ, ഇത് വലിയ പുലിവാലായല്ലോ. എന്റെ ഭാര്യയെ സ്കാൻ ചെയ്യിക്കാൻ ഞാൻ ഒരാൾ മാത്രം കൂടെ പോയാ പോരെ? ഇത് എത്ര നേരമായത്? റിസൾട്ട് ഇപ്പൊ തരാ, ഉടനെ തരാന്നൊക്കെ പറഞ്ഞിട്ട്. ബാലുവേട്ടനൊന്ന് അടങ്ങ്, ധൃതി വെക്കാതെ. അതൊന്നും അല്ല, ഈ ടെൻഷൻ സഹിച്ചിരിക്കാന്നൊക്കെ പറഞ്ഞ അത്ര കട്ടിയ. ചേച്ചി, റിസൾട്ട്. ഇത് ഭർത്താവായിരിക്കും അല്ലേ കുര്യാക്കോസ് ഏട്ടൻ? കുര്യാക്കോസ്, നിന്റെ മറ്റേ ഒരു മണി മനുഷ്യനെ ക്ഷമ എടുത്തരുത്. അംബിക ബാലേന്ദ്ര റിസൾട്ട് എടുക്കണോ? സോറി, മാറിപ്പോയി. അംബിക ചേച്ചിയാണല്ലേ, കോളടിച്ചല്ലോ. ചേട്ടന്റെ ആഗ്രഹം പോലെ തന്നെ പെൺകുഞ്ഞ. ഒന്നും കൂടെ നോക്കിക്കേ. ഇനി നോക്കാൻ ഒന്നുമില്ല ചേട്ടാ, പെൺകുഞ്ഞ് തന്നെ. സന്തോഷായില്ലേ? ബാലുട്ടാ, ബാലുട്ടാ, ബാലുട്ടാ. നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ? എല്ലാ പ്രശ്നങ്ങളും അടങ്ങി അമ്മ അവളൊന്ന് സ്നേഹിച്ചു തുടങ്ങിയത്. ഇനി ഈ വിവരം അറിയുമ്പോ ആ നിമിഷം അമ്മ അവളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. എന്താ അംബിക ഇത്? ഇതിലെന്താ ഇത്ര വിഷമിക്കാൻ? ഈ സമയത്ത് വിഷമിക്കാൻ പാടില്ല, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. ഇതിപ്പോ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ. ഇപ്പൊ എല്ലാവരും ആൺകുട്ടിയാണെന്ന് വിശ്വസിച്ചിരിക്കല്ലേ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. പെൺകുട്ടിയാൻ തൽക്കാലം പറയണ്ട. പറയാതെ എങ്ങനെയാ? എന്റെ രണ്ട് ചേട്ടന്മാരും ഈ റിസൾട്ടും കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിപ്പുണ്ടാവും. നോക്കി, ഇത് നോക്കിയിട്ട് കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് നിന്റെ ചേട്ടന്മാർക്കല്ല നിന്റെ അച്ഛന് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. എടാ, ഇത് ഡോക്ടർമാർക്ക് മാത്രമേ മനസ്സിലാവൂ. നീ അങ്ങോട്ട് ചെന്ന് ആൺകുട്ടി തന്നെയാണെന്ന് കാച്ചടാ. നീ എന്താ ഈ പറയുന്നത്? നിന്റെ ഭാര്യയ്ക്ക് ഇപ്പൊ ആവശ്യം മനസ്സമാധാനവും സന്തോഷവുമാണ്. ഈ സമയത്ത് അവളുടെ മനസ്സ് മുറിപ്പെടുത്തി ആവശ്യമില്ലാത്ത കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കരുത്. നിന്റെ അമ്മ അവളെ സ്നേഹിക്കട്ടെ. സ്നേഹിക്കുന്ന എങ്ങനെയാണെന്ന് അവർ പഠിക്കട്ടെ. ഇനി ഒന്നും ആലോചിക്കാനില്ല, പ്രസവം വരെ എല്ലാം സന്തോഷമായിട്ട് പോട്ടെ. പക്ഷേ പ്രസവം കഴിയുമ്പോ? അത് കഴിയുമ്പോ എല്ലാം തീർന്നില്ലേ. ദേ, നിന്റെ അമ്മയ്ക്ക് ഏറ്റവും സ്നേഹം നിന്നോടാ. ആ സ്നേഹം എന്തായാലും നിന്റെ കുഞ്ഞിനോടും കാണിക്കാതിരിക്കില്ല. ഇല്ലടാ, എനിക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. നീ ധൈര്യമായിട്ട് ഇരിക്കടാ, ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ, എല്ലാം നമുക്ക് പറഞ്ഞ് ശരിയാക്കാവുന്നേ ഉള്ളൂ. അമ്മേ, ടെൻഷൻ വേണ്ട, സ്കാനിങ്ങിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും, ഒരിക്കലും തെറ്റില്ല. നമ്മൾ രക്ഷപ്പെട്ടു. അമ്മ ഈ വീട്ടിൽ ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞു തന്നെയാ.
ഇതെന്തിനാ എല്ലാം കൂടി കെട്ടിപ്പറിക്കോട്ട് പോകുന്നേ? അതൊക്കെ ആവശ്യം വരും. അച്ഛൻ ഇപ്പൊ പറഞ്ഞാ മനസ്സിലാവില്ല. ഞാനും കൂടി വരാടാ. ഇവളെ തനിച്ച് നിന്റെ കൂടെ അയക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അമ്മ കൂടെ വന്ന ഈ മനസ്സൊക്കെ മാറും. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, മിലിറ്ററി ആശുപത്രിയിലാവുമ്പോ ഒരാളെ കൂടെ നിൽക്കാൻ പോലും അവര് സമ്മതിക്കില്ല. ഇവളെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാ പിന്നെ രാവിലെ ഒരു നേരം ചെന്ന് വിവരം അന്വേഷിക്കാൻ അവരെ അനുവദിക്കൂ. അച്ഛനറിയാവുന്നല്ലേ മിലിറ്ററി ഹോസ്പിറ്റലെ റൂൾസ് ഒക്കെ. നീ പറയുന്നൊക്കെ ശരിയാ. മിലിറ്ററി ഹോസ്പിറ്റലിൽ തന്നെ ഇവളെ കൊണ്ടുപോകണമെന്ന് എന്തിനാണ് ഈ വാശി പിടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകത്തു. ഈ അവസ്ഥയിൽ പിന്നെ ഏത് ആശുപത്രി കൊണ്ടുപോകണം അച്ഛൻ പറ. ഏതവസ്ഥയിൽ? പിന്നെ കുട്ടിയുടെ പൊസിഷൻ ശരിയല്ല എന്ന് ഡോക്ടർ അന്നേ പറഞ്ഞല്ലേ. സ്കാൻ ചെയ്തപ്പോ ഇനിയിപ്പോ മിലിറ്ററി ഹോസ്പിറ്റലാണ് നല്ലതെന്ന് പറഞ്ഞതും ആ ഡോക്ടർ തന്നെയാ. ഇറങ്ങുക അച്ഛൻ, വേഗം ഇറങ്ങുക. ഓ അമ്മേ പോട്ടെ. പോയിട്ട് വരാന്ന് പറമോനെ. ഓ ചേട്ടത്തി, വലിയേട്ടാ, കൊച്ചേട്ടാ, അപ്പൂപ്പ, അച്ഛാ, കുട്ടി. മോനെ, അപ്പോഴുള്ള വിവരങ്ങൾ ഫോൺ ചെയ്ത് പറയണേ. എന്റെ ഭഗവാനെ, നിങ്ങൾ എന്തിനാ ഇവിടെ ചാരി നിർത്തിയിരിക്കുന്നത്? വരുന്നില്ലേ? ഓ ഇനി വന്നിട്ട് എന്തിനാ? നീ പോക്കോ. എന്തു പറ്റി ശ്രീധരേണ? ഇനി എന്തു പറ്റാനടാ? എല്ലാം പോയില്ലേ? എന്നാൽ ഇത്രയും കാലം ഞാൻ കഠിനാധ്വാനം ചെയ്തിട്ടും എനിക്കൊരു ആൺകുഞ്ഞുണ്ടായില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ. എന്ത് പറഞ്ഞടാ തെണ്ടി? അയ്യോ, ഞാനൊരു കല്യാണം കഴിച്ചിട്ട് ഒരു ആൺകുഞ്ഞ് ജനിക്കുമോ നോക്കട്ടെ എന്നാ ചോദിച്ചത്. പണ്ടേ ദുർബല, ഇനി കൂട്ടത്തി ഗർഭണനും കൂടി ആകാത്ത കുറവേ ഉള്ളൂ. നടക്കുന്നവൻ. അകത്തേക്ക് കൊണ്ടുപോയി. പെയിൻ തുടങ്ങിയിട്ടില്ല. ചിലപ്പോ ട്രിപ്പ് കൊടുക്കേണ്ടി പറഞ്ഞു. റൂമിൽ അമ്മയ്ക്ക് തനിച്ചല്ലേ? അതെ, കൂടെ ആരും കൊണ്ടുവന്നിട്ടില്ല. എല്ലാവരെയും ഒഴിവാക്കാൻ വേണ്ടി മിലിറ്ററി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു കള്ളവും പറഞ്ഞു. ഒരു കണക്കിന് നന്നായി. ഇവിടെ വെച്ചൊരു ബഹളം ഒഴിവാക്കാലോ. പ്രസവ ശേഷം അമ്മയുടെ വീട്ടിലേക്കല്ലേ കൊണ്ടുവന്ന്. പിന്നെ ഒന്ന് രണ്ടു മാസം സമയമുണ്ടല്ലോ, അതിനുള്ള നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യാം. ഇനി ബാലുവേട്ടന്റെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ എനിക്ക് സാധിക്കോ ബാലുവേട്ട? ഈ സമയത്ത് ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കരുത്. അമ്മ എന്നെ വെറുക്കും, അത് ഓർക്കുമ്പോ. കരയരുത്, ഈശ്വരൻ നമ്മളെ രക്ഷിക്കും. അണ്ണം പോയി കുറച്ചു കഴിഞ്ഞപ്പോ കൊച്ചമ്മയ്ക്ക് ഒരു നെഞ്ചുവേദന വന്നു. ഇവിടെ ഐ സിയിൽ കിടന്നിരിക്ക. അമ്മേ, എന്താടാ ഇവിടെ? അമ്പിയക്ക് കാറിൽ വെച്ച് പെട്ടെന്ന് പെയിൻ വന്നു, ഉടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഏതായാലും നീ കൂടെ ഇവിടെ ഉണ്ടായത് നന്നായി. അമ്മയുടെ അവസാന സമയത്ത് നിനക്കൊന്ന് കാണാൻ പറ്റിയല്ലോ. നമ്മുടെ അമ്മയ്ക്ക് പെട്ടെന്ന് നീ ഗതി വന്നല്ലോടാ, അതും സ്വത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ്. നീ സമാധാനപ്പെടടാ, എല്ലാം നിയമപ്രകാരം തന്നെ നമുക്ക് നടത്താം. അമ്മയുടെ എല്ലാ മക്കൾക്കും സ്വത്തുക്കൾ ഒരുപോലെ അവകാശപ്പെട്ടതല്ലേ? അതെ, ആദ്യം ജനിക്കുന്ന ആൺകുട്ടിക്ക് സ്വത്തുക്കൾ കൊടുക്കണമെന്ന് അമ്മയ്ക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ. അതെ, ചെത്തത്തരം പറയുന്നോടാ ചെത്തകളെ. ഇവിടെ ഒരുത്തുകളെ അന്ധവിശ്വാസം വലിക്കുക, അപ്പോഴാണോ നിന്ന് ഭാഗിപ്പിക്കുന്നത്? ഒന്നും പറയാറായിട്ടില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. പത്മരാജൻ, ഹേമ പ്രസവിച്ചു, ആൺകുട്ടിയാ. ഭാഗ്യവാൻ. അല്പ സീരിയസ് ആണ്, അറിയിക്കാനുള്ളവരൊക്കെ അറിയിച്ചോളൂ. സൂക്ഷിച്ച്. ഞാനൊന്നെടുത്തോട്ടെ. കുഞ്ഞിന് നിന്റെ അതേ ചായ. എന്തിട്ടാ?
അമ്മിക്ക് പ്രസവിച്ചോ? എവിടെ എവിടെ ഇതാ? അച്ഛാ ബാലവികേ അച്ഛാ അവള് മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ മോനെ ഒന്ന് കാണിക്കട്ടടാ. മാലുവിന്റെ മോനെ അമ്പിയും പ്രസവിച്ചു പെൺകുട്ടിയാ. ജനിക്കുന്നതിന് മുമ്പ് എന്തോ തീരുമാനിച്ചു വെച്ച പോലെ. എന്റെ ഈശ്വര, മനുഷ്യന് ഒരു സ്വസ്ഥതയും തരില്ലേ? സ്വസ്ഥത വേണമെങ്കിൽ വീട്ടിൽ പോണം. ഇത് ഡിസ്ചാർജ് ചെയ്തിട്ട് ആശുപത്രി തന്നെ കഴിയുന്ന ഞാൻ ആദ്യമായിട്ട് കാണാ. ഇതിപ്പോ നീയും പോല എന്നെ വിടില്ല എന്ന് പറഞ്ഞ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ? നീ ഇപ്പൊ ചെയ്യേണ്ടതേ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം, പോയി ആ പോറ്റി ഹോട്ടലിൽ നിന്ന് എനിക്കും എന്റെ ഭാര്യയ്ക്ക് 8 ഇല്ലി 2 കാപ്പിയും മേടിച്ചിടുക. വേണേ നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും മേടിച്ചോ, പോയി മേടിച്ചിടാ. കുട്ടനെ കാണാൻ കൊതിയാവുന്നു. എനിക്കൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ? ചതിച്ചു. അമ്മ വരുന്നു, കൂടച്ഛനും എന്റെ അമ്മയും എന്റെ അച്ഛനും. അല്ലാതെ നിന്റെ അമ്മയും നിന്റെ അച്ഛനും വരുന്നതിന് ഞാൻ എന്തിനാടാ പേടിക്കുന്നത്? പുല്ലേ വാവോ, ചക്രമത്ത് വാവോ, എന്റെ പഞ്ചാര കുട്ടനല്ലേ. വേണ്ട, അമ്മ എടുക്കണ്ട, ഭാരപ്പെട്ടതൊന്ന് എടുക്കരുന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. കണ്ടോടാ, എന്റെ കുഞ്ഞു കരച്ചിൽ നിർത്തിയത് കണ്ടോ? അത് പിന്നെ ആരായാലും നിർത്തി പോകും. എന്താ പറഞ്ഞത്? ദേഷ്യപ്പെടല്ലേ, ദേഷ്യപ്പെടുന്ന ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനുണ്ട്? കുറവുണ്ടോ? എനിക്കിപ്പോ ഒന്നും ഇല്ല. പിന്നെ മനസ്സലക്കരുതെന്ന് മാത്രം പറഞ്ഞു. അതുപോലെ ഞാൻ വേണ്ടി എന്തിരിക്കുന്നു, അതുകൊണ്ട് വീട്ടിൽ പോയി വിശ്രമിച്ചോളാൻ പറഞ്ഞു. അമ്മ ഡിസ്ചാർജ് ചെയ്തോ? കഷ്ടമായി പോയി. അതെന്താടാ? അല്ല, അമ്പികയെ കൂടെ ഡിസ്ചാർജ് ചെയ്യാൻ ഞാൻ ഡോക്ടറോട് ചോദിച്ചതാ, സമ്മതിച്ചില്ല. അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ചു പോവായിരുന്നു. അല്ലേ, ഏത് ഡോക്ടറാ സമ്മതിക്കാത്തത്? അമ്പികയെ ഡിസ്ചാർജ് ചെയ്തു, ഞാൻ ബില്ലും അടച്ചു. എപ്പോ? കണക്കിന് ഇന്നലെ പോകായിരുന്നു എന്നാ ഡോക്ടർ പറഞ്ഞത്. അമ്മേ, എങ്കി ഇവളെയും കുട്ടിയും ഞാൻ തന്നെ ഇവളുടെ വീട്ടിൽ കൊണ്ടാക്കിയേക്കാം. അയ്യോ, അവളുടെ വീട്ടിലേക്കല്ല മോനെ, നമ്മുടെ വീട്ടിലേക്കാ കൂട്ടിക്കൊണ്ടു പോന്നെ. അയ്യോ, അതിന് ഇവളുടെ വീട്ടുകാർ സമ്മതിക്കില്ല? പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നപ്പോ തന്നെ പറ്റില്ല എന്ന് പറഞ്ഞത് അവര് സമ്മതിച്ചതാ. ഇതിപ്പോ പ്രസവം കഴിഞ്ഞിട്ട് അവര് സമ്മതിക്കില്ല. ഇന്നലെ അവര് വന്നപ്പോ എല്ലാം ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചതാ, അല്ലേ അമ്പികെ? അതെ അതെ. ഓഹോ, എങ്കി ശരി, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഞാനും ഇവളും കൂടി വൈകുന്നേരം എത്തിയേക്കാം. എന്തിന്?
ദേ നിന്റെ അച്ഛൻ വിചാരിച്ച ഇപ്പൊ പാക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഒന്ന് പാക്ക് ചെയ്താട്ടെ. കാർ രണ്ടു പ്രാവശ്യം ഓടിക്കുന്ന എന്തിനാ? ഒറ്റയടിക്ക് അങ്ങ് പോകാവല്ലോ അല്ലേ പപ്പാ? അതെ അമ്മേ. കുഞ്ഞിനെ അങ്ങോട്ട് കിടത്ത്. കുഞ്ഞിനെ എന്തിനാ ഇനിയും കിടത്തുന്നത് അല്ലേ കുട്ടാ? പാക്ക് ചെയ്യണ്ടേ? കുഞ്ഞിനെ പാക്ക് ചെയ്യേ. അല്ല ഉടുപ്പിടിക്കണ്ടേ? അവൻ ഉടുപ്പും തൊപ്പി ഒന്നും വേണ്ട, അവൻ അമ്മൂമ്മയുടെ കയ്യിൽ ഇരുന്നോളൂ. ഇല്ലയോ കുട്ടാ? അമ്മൂമ്മയുടെ പൊന്നുമക്കളെ, പൊന്നുമക്കളെ, നമുക്ക് വീട്ടിൽ പോവാ. അമ്മേ ഒരു അഞ്ചു മിനിറ്റ് കൂടി. നീ ഒന്ന് വാടാ, വാ മോളെ, പോകാം. വരേ, വാ. ബാലു, പപ്പാ. ഓ എന്തോ നാടാ ചരിത്ര നാടകം പോലെ, ഒന്നും മിണ്ടാതിരിക്കേ. നീ വന്ന് വണ്ടി കയറടാ. അല്ല ബാലു, എന്താ ചെയ്യ? പോയി എന്റെ കുഞ്ഞിനെ എടുത്തിട്ട് വാടാ. ഓ ദേ ഇതിനെ അങ്ങോട്ട് കൊണ്ടു. എന്താ എന്തു പറ്റിയ? എന്തു പറയാനാ, അമിതമായി സന്തോഷിക്കോ ദുഃഖിക്കോ ചേരുന്ന ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാ, കേക്കണ്ടേ? സാരമില്ല, ഗുളിക കഴിച്ചില്ലേ, ഇപ്പൊ മാറും. അല്ല ഇതേത് കുഞ്ഞാ? ഇത് പപ്പന്റെ കുഞ്ഞാ. അമ്മയെ കാണിക്കാൻ? ഞാൻ ആശുപത്രി വെച്ച് കണ്ടതല്ലേടാ. തന്നെയല്ല, നീ കുഞ്ഞിനെ ഒന്നും എടുക്കണ്ട, അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്ക്. ഇത് കൊണ്ടുപോയി കൊടുക്കടാ, ഇവക്കാണെ പെങ്കുഞ്ഞുങ്ങനെ കണ്ട അപ്പ അസുഖം വരും. അയ്യോ കുഞ്ഞു മാറിപ്പോയി, ഇത് ബാലുവിന്റെ കുഞ്ഞെന്നെയാ. ഒച്ച വെക്കരുത്, ആകെ കുഴപ്പവും, ഞാനെല്ലാം പറയാം. പപ്പ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അമ്മയുടെ കോഴ്സ് കഴിയുന്നവരെങ്കിലും. നിന്റെ അമ്മയെ എൽഎൽബിക്ക് പഠിക്കാനാ കോഴ്സ് കഴിയാ? അമ്മയുടെ മരുന്നിന്റെ കോഴ്സ് കഴിയുന്നവരെ ഈ അവസ്ഥയിൽ അമ്മയോട് ഇതൊക്കെ എങ്ങനെയാ പറയാ? അതുമല്ല, അമ്മയ്ക്കിപ്പോ ഒരുപാട് മാറ്റമുണ്ടടാ. എന്ത് പറഞ്ഞാലും ചീത്ത വിളിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്ന അമ്മയല്ല ഇപ്പോ. മനസ്സ് നിറച്ച സ്നേഹ, വാക്കുകളിലൊക്കെ വാത്സല്യവും. സത്യം പറഞ്ഞാ നഷ്ടപ്പെട്ടു പോയ അമ്മയെ തിരിച്ചു കിട്ടിയ പോലെയാണ് എനിക്കിപ്പോ. ഞാൻ പറഞ്ഞു വന്നത് കുറച്ചു ദിവസം നിന്റെ കുഞ്ഞ് അവിടെയും എന്റെ കുഞ്ഞ് ഇവിടെയും വളരട്ടെ. എടാ ബാലു, നീ ഞാൻ ഹേമേ പ്ലീസ്, കുഞ്ഞിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, അവനെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം. എതിരൊന്നും പറയരുത് പ്ലീസ്. ഇതിരി കൂടുതല പപ്പട്ട, കാര്യമൊക്കെ ശരിയാ, കൂട്ടുകാരനൊക്കെ തന്നെയാ, നമ്മുടെ കല്യാണം നടത്തി തന്ന ബാലുവാ എന്ന് വെച്ച് ലോകത്ത് എവിടെയെങ്കിലും ഉള്ള കാര്യമാണ് ഇപ്പോഴീ പറഞ്ഞത്. ഇതിന് ഞാൻ സമ്മതിക്കില്ല. ബാലുവട്ടം പറയുന്നത് ഒന്നും ശരിയല്ല, എനിക്ക് അതിനോട് യോജിക്കാനും പറ്റില്ല. എന്റെ അമ്പിക്കുട്ടി, ഈ അവസരത്തിൽ നീ അല്പം സംയമനം പാലിക്കണം. നിനക്ക് എപ്പ കുഞ്ഞിനെ കാണണോ അപ്പ ഞാൻ പോയി എടുത്തോണ്ടിരാ പോരെ. അയ്യോ എന്റെ മോള് കരയുന്നു. അയ്യോ മോളൊന്നും മാത്രം പറയരുത്, അത് ഇപ്പ കരച്ചിൽ നിർത്തും സത്യം. ബാലുട്ട കുഞ്ഞിന് വിശക്കുന്നുണ്ടാവും, പാല് കൊടുക്കണ്ടേ? പാല് അതവിടെ ഇല്ലേ, പിന്നെന്താ? ഈ ബാലുട്ടന് ഒന്നും അറിയില്ല, അങ്ങനെ എന്റെ കുഞ്ഞ് മറ്റൊരാളുടെ പാല് കുടിച്ച് വളരാൻ ഞാൻ അനുവദിക്കില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ എനിക്ക് വലുത് എന്റെ കുഞ്ഞാ.
അതിലെ പോകല്ലേ, ആരെങ്കിലും കാണും, ഇതിലെ പോ. ഓ എന്റെ ഈശ്വര, എന്തൊരു കഷ്ടകാല അത്. ആ എല്ലാം നേരെയാവും, ഒന്നും നേരെ പോണില്ല. അയ്യോ കുഞ്ഞു കരയുന്ന കേട്ടില്ലേ? ഞാൻ എന്താ ചെവിട് പൊട്ടണം? ഇത്ര ഉറക്കം കരഞ്ഞ കേക്കായിരിക്കാം. ഇതല്ല, നമ്മുടെ കുഞ്ഞു കരയുന്നുണ്ട്. നീ ഇതെവിടെ പോകുന്നു? ഏമേ കരയല്ലേ കൂട്ടാ, കരയല്ലേ. എന്തിട്ടാ നീ ഇത്ര പെട്ടെന്ന് കെത്തിയോ? ഞാൻ വിചാരിച്ചു ഓ ഹേമയായിരുന്നു, ഞാൻ വിചാരിച്ചു. എന്തിട്ടാ ഇപ്പൊ ഒരു കാര്യം ഉറപ്പായി, ഈ പാല് കൊടുപ്പ് ഒരു പാരയാകും. നിന്റെ മോന്റെ ജാതകം നോക്കായിരുന്നില്ലേ? ചെലപ്പോ അവന് രാജയോഗായിരിക്കൂടാ. ജാതകം ജോത്സ്യം എന്നോട് മിണ്ടിപ്പോരുത്, എന്റെ എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടു. ഈ കഴിഞ്ഞ ആഴ്ച ഒരു ജോത്സ്യൻ എന്റെ കൈ നോക്കി പറഞ്ഞ ആദ്യ കുട്ടി എനിക്ക് നമ്മുടെ കഷ്ടകാലം തീരുന്നു, നല്ല കാലം തുടങ്ങുന്നു. തുടങ്ങിയല്ലോ. ശരിയല്ലേ, അവന് ഇപ്പൊ ഒരു കിരീടത്തിന്റെ കുറവല്ലടുള്ളൂ. സംഗതിയൊക്കെ ശരിയാ, പക്ഷെ ഹേമയ്ക്ക് തീരെ യോജിക്കാൻ കഴിയുന്നില്ല. ഇന്ന് രാത്രി എന്റെ കുഞ്ഞിനെ കൊണ്ട് തന്നേക്കണം. ഇന്ന് രാത്രി കൃത്യമായിട്ട് നിന്റെ കുഞ്ഞിനെ തന്നിരിക്കും പോരെ. മതി, അത് മതി, അതോടെ തീരുമല്ലോ. പക്ഷെ അതിന്റെ നന്ദി നീ ഇങ്ങോട്ടും കാണിക്കണം. ഞാൻ വെളുപ്പിനെ വരും, നീ നിന്റെ കുഞ്ഞിനെ തിരിച്ചു തന്നേക്കണം. രാത്രികാലങ്ങളിൽ അവരവരുടെ കുട്ടികൾ അവരവരുടെ അടുത്ത്, പകലുകളിൽ നേരെ തിരിച്ചും. ഓക്കെ. ഓ ഇത് ഇവിടെ കൊണ്ടൊന്നും തീരൂല. അപ്പ രാത്രി കാണാം. എല്ലാ ലൈറ്റും ഓഫ് ചെയ്തേരെ. ഒരു മുറൈ വന്ന് പാർത്തായ, ഒരു മുറൈ വന്ന് പാർത്തായ. അയ്യോ ഒരു മുറൈ വന്ന് പാർത്തായോ, തോം തോം തോം. ഒരു മുറൈ വന്ന് പാർത്തായം. തകിട തകതിമി തജം തജം തകജം. എന്റെ അമ്മ രാത്രിയിൽ നാരായണൻ കുട്ടിക്ക് ചില ചുറ്റിക്കളികളെ കൊണ്ട് നാളെ മുതൽ സൂക്ഷിക്കണം. Thank you.
നാരായണ നീ വെളുപ്പാങ്ങാലത്തോടെ പോയി നടക്കാൻ കാലത്തേ ഒന്ന് നടക്കാൻ പോയതാ അതിന് കുഞ്ഞിനെ കയ്യിലെടുത്തിരിക്കുന്ന എന്തിനാ പിന്നെ കുഞ്ഞിന് നടക്കാൻ പറ്റില്ലല്ലോ അതുകൊണ്ട് എടുത്തോണ്ട് നടന്നു ഇതെന്താടാ നെറ്റിയിൽ വാൾപോർച്ചിട്ട് ചെയ്യണേ പനിയാ പനി എന്ത് പറ്റി ഇന്നലെ രാത്രി പ്രേതത്തെ കണ്ട് പേടിച്ചതാ പ്രേതോ നീ കണ്ടെന്നോ കണ്ടില്ല കേട്ടു എനിക്ക് പ്രേതത്തെ കാണുന്നത് എന്നെ ദേഷ്യ അതുകൊണ്ട് കാണാൻ നിന്നില്ല ഞാൻ ഓടിക്കളഞ്ഞു അല്ലെങ്കിൽ കാണാൻ പറ്റൂല ശബ്ദം മാത്രമേ കേൾക്കൂ ഗന്ധർവന്മാരാ നിനക്കറിയോ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഗന്ധർവന്മാർ ഒത്തുകൂടുകയും താരം കൈമാറുകയും ചെയ്യുന്ന സ്ഥലമായിരുന്നത് പിന്നെ എന്റെ ചില പൊടിക്കൈ കൊണ്ടായി ഇതുവരെ കുഴപ്പങ്ങളില്ലായിരുന്നത് അവര് താരം കൈമാറുമ്പോഴെങ്ങാനും നിന്നെ കണ്ടിരുന്നെങ്കിൽ നീ ചോരതിപ്പി ചത്തേനെ ഇവന്റെ ആരോഗ്യം കാത്തുകൊള്ളണേ ഭഗവാനെ കണ്ണാ അമ്മൂമ്മയുടെ പൊന്നു കുട്ട നമുക്ക് കൊച്ച വെള്ളം വെച്ചുമ്പോ തരണ്ടേ കണ്ണാ നല്ല കുട്ട കുഞ്ഞിനെ കുളിപ്പിക്കുകയാണോ അല്ല താരാട്ട് പടി ഉറക്കുക ഓഹോ അമ്മയ്ക്ക് ഇതൊക്കെ ഓർമ്മയുണ്ടോന്നും കൂടി ചോദിക്കേ അമ്മ അവസാനമായിട്ട് കുളിപ്പിച്ച ആരാണെന്ന് അറിയാവോ നിന്നെയാ അതിനുശേഷം എനിക്ക് അഞ്ചുണ്ടായി അവന് നാലും അതിനെ ഒന്നും അമ്മ കൈകൊണ്ട് തൊട്ടിട്ട് പോലും എന്റെ നാലിൽ രണ്ടിനെ അമ്മ കണ്ടിട്ട് പോലും ഇല്ലല്ലോ കാണാൻ എനിക്ക് സൗകര്യം ഇല്ല എന്നിട്ടാ നീ പോയി ഈ കേസ് കൊടുക്ക കൂടെ വക്കീലും ഉണ്ടല്ലോ നിന്റെ ചേട്ടൻ അങ്ങനെയെങ്കിലും ഒന്ന് കോടതി കാണട്ടെ അമ്മേ ഞാൻ ഉഷയും കുട്ടികളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നോട്ടെ പറ്റില്ല എന്ന് പറയരുത് ഇത്ര ചെറുപ്രായത്തിലെ അമ്മ എന്നെ ഒരു വിധവയാക്കരുത് അവളും അവളുടെ വീട്ടുകാരും ഇന്ന് കുഞ്ഞിനെ കാണാൻ വരും അമ്മ അവരെ ആട്ടി പായിക്കരുത് വന്നോട്ടെ വരണ്ടാന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ പക്ഷെ വന്ന് കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞ ഉടനെ പൊയ്ക്കോണം ആ ഒരുമ്പട്ടോൾ ഇവിടെ കയറി പൊറുക്കാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല നിനക്ക് വേണമെങ്കിൽ നീയും അവിടെ പുറകെ പൊയ്ക്കോ എനിക്ക് എന്റെ പൊന്നുമ്മ മാത്രം മതി അല്ലേ ഉണ്ണിക്കുട്ട എവിടെയോ കണ്ടു മറന്ന ഒരു മുഖച്ച വേറെ എവിടെയല്ല ദേ ഈ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ ഇത് തന്നെയാ മുഖം ഒരു മുഖം എവന്റെ ഈ ഓഞ്ഞ മോന്തേ കണ്ടോണ്ടിരുന്ന എന്തിനാ ചേട്ടാ അമ്പികെ നീ എല്ലാം നോക്കി പഠിച്ചോണം കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കി അതിന് അസുഖം മാറിയ നേരം ഉണ്ടാവില്ല അതുകൊണ്ട് ആ വൈറ്റാറ്റയെ പോലും നിർത്താതെ എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞിനെ നമ്മൾ നോക്കുന്ന പോലെ ആവില്ല വേറെ ആര് നോക്കിയാലും കൊണ്ടുപോയി പാല് കൊടുക്കാം ഇവിടെ കൂടി ഒന്ന് കുളിപ്പിക്കോ ഹേമയ്ക്ക് കുളിപ്പിക്കാൻ അറിയില്ലേ ഇല്ല അതുമല്ല അമ്മയ്ക്ക് നല്ല കൈപ്പുണ്യം ഉള്ളതുകൊണ്ട് അമ്മ തന്നെ ഇവിടെ കുളിപ്പിക്കണമെന്ന് അവർക്ക് ഒരേ നിർബന്ധം പപ്പന്റെ ഹേമയുടെ വീട്ടിൽ നിന്ന് ഇതുവരെ ആരും വന്നില്ലേ ഇല്ല കഷ്ടം ഒരു കുഞ്ഞു ജനിച്ചാലെങ്കിലും അവരുടെ പിണക്കം മാറുമെന്നാ ഞാൻ വിചാരിച്ചത് ഒരു പെണ്ണെ ഉറങ്ങാവേ എന്തൊരു ഉറക്കമായത് ഇടക്കടാ കണ്ടോടി കാര്യങ്ങൾ നേരെ ചൊവ്വയായിരുന്നെങ്കിൽ അമ്മ നമ്മുടെ കുഞ്ഞിനെ കൈകൊണ്ട് തൊടുവായിരുന്നോ ഇപ്പൊ കണ്ടില്ലേ എങ്ങനെയുണ്ടെന്ന് ഐഡിയ
അപ്പുറത്തോട്ട് വാടാ. വാ മോനെ, നിന്റെ വീട്ടിൽ പോവാ. എന്താ? പപ്പന്റെ അച്ഛനും അമ്മയൊക്കെ പിണക്കം മാറി വന്നിട്ടുണ്ട്. കുഞ്ഞിനെ കുളിപ്പിക്കാൻ അടുത്ത വീട്ടിൽ ഏൽപ്പിക്കുക. ഇതിലും വലിയൊരു നാണക്കേട് വേറെ ഉണ്ടോ? കുഞ്ഞിനെ തള്ളക്കിതെന്ന് അറിഞ്ഞോണ്ട് പിന്നെ വേറെന്ത് ചെയ്യാനാ? നമ്മൾ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുമില്ലല്ലോ. കുഞ്ഞിന് പേരുമെല്ലാം കണ്ടു വെച്ചിട്ടുണ്ടോ പപ്പ? ഉണ്ണികൃഷ്ണൻ. നിന്നെ നിന്റെ അമ്മ അടുത്ത് കൊണ്ടാക്കാം, അവിടെ ചെന്ന് പാൽ കുടിച്ച് ഉറങ്ങിക്കോ കേട്ടോ പെണ്ണെ. അമ്മ ഇതങ്ങോട്ട് പോന്നു. കുഞ്ഞിനെ കൊണ്ട് കൊടുക്കാൻ? അയ്യോ ഇപ്പൊ കൊടുക്കാൻ പാടില്ല. കൊടുക്കാൻ പാടില്ലെന്നോ? നിനക്കിത് എന്ത് പറ്റി? അങ്ങോട്ട് മാറ. അയ്യോ അമ്മ ഇപ്പൊ അങ്ങോട്ട് പോയി ശരിയാവില്ല, അവിടെ അവരുടെ വീട്ടുകാർ മുഴുവൻ വന്നിട്ടുണ്ട്. അയ്യോ അപ്പൊ ഒട്ടും താമസിക്കാൻ പാടില്ല, ബന്ധുക്കൾക്കൊക്കെ കുഞ്ഞിനെ കാണണ്ടായോ? അങ്ങോട്ട് ഞാൻ കൊണ്ടു കൊടുത്തോളാം. നിനക്കിത് എന്താ പറ്റിയേ? കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. അതല്ല അമ്മേ, അമ്മ കൊണ്ടു കൊടുത്താ ശരിയാവില്ല. അമ്മ എന്താ അവരുടെ ആയാണോ കുഞ്ഞിനെ കുളിപ്പിച്ച് അവിടെ എത്തിക്കാൻ? കുന്നത്ത് ബംഗ്ലാവിലെ മാളവിക അങ്ങനെ അവരുടെ മുമ്പിൽ കൊച്ചാവാൻ ഞാൻ സമ്മതിക്കില്ല. കുഞ്ഞിനെങ്ങനെ അമ്മ പോയിക്കോ. നീ കുഞ്ഞിനെ കൊണ്ടേ കൊടുക്കാ. അമ്മ പോ. ചെറുക്കന്റെ ഒരു കാര്യം. നമ്മുടെ കുഞ്ഞ വേഗം കതകടച്ച് കുറ്റിയിട്ടോ. വേറെ ആര് വന്ന് വിളിച്ചാലും തുറക്കരുത്, അല്ലെങ്കിൽ ആകെ കുഴപ്പാവും. കുഞ്ഞിന്റെ താഴെ തുടി കൊണ്ട് പൊതിഞ്ഞോ. വരണം വരണം, കാത്തിരിക്കുക. ബാലു കൂടി ഉണ്ടായിരുന്നു. ഓ ഗാനമേളക്കൊന്നും പോയില്ലേ? അതിലും വലിയ മഹാമേളയല്ലേ ഇവിടെ നടക്കുന്നത്, അതിനിടയിലെ ഇവിടുന്ന ഗാനമേളയ്ക്ക് സമയം? അതെന്താ ഇവിടെ ഇത്ര വലിയ മഹാമേള? അത് പിന്നെ ഭാഗ്യ നക്ഷത്രം ഉദിച്ചു നിക്കല്ലേ. കുറച്ചെങ്ങാനും ആണോ ഒതുങ്ങി കിട്ടിയിരിക്കുന്നത്? മതിമറന്ന് ഓടുകല്ലേ. അതെ, ഓട്ടം തുടങ്ങിയിട്ട് കുറച്ചു ദിവസമായി, ഒരു നിമിഷം നിലത്ത് നിക്കാൻ നേരം കിട്ടുന്നില്ല. ഓഹോ, ഇങ്ങനെ ചില ആളുകളൊക്കെ ജീവിച്ചിരിപ്പോട്ടോ. ഇങ്ങോട്ട് വരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, വന്നാൽ മാളവികയായിട്ട് എന്തെങ്കിലും ഒരു കശവിശം ഉണ്ടാവും. ഇതിപ്പോ ഈ വീട്ടിലൊരു ആൺകുഞ്ഞ് ജനിച്ചപ്പോ കാണാൻ വരാതെ പറ്റില്ലല്ലോ. ഒച്ചവെക്കരുത്, ഇത് ഞാനാ. എന്താ രഹസ്യമായിട്ട്? അയ്യോ ഒരു രഹസ്യം പറ്റില്ല, ഞാൻ ഇപ്പൊ വിളിച്ചു പോവും. എന്നാലും സാറിനെ പറ്റി ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല. ഒറ്റോ അയ്യടാ, രഹസ്യം കൂടാൻ പറ്റിയ ഒരു സാധനം. പോയി രഹസ്യമായിട്ട് പപ്പനെ വിളിച്ചോടുവാടി. മറുപടി ഇന്ന് രാത്രി തന്നെ തരണം. രാത്രി ആക്കണ്ട, ഇപ്പൊ തന്നെ തരണ. ഇതിന്റെ ഇടയിലാണോടാ നിന്റെ ഓണക്ക പ്രേമം? ഏതിന്റെ ഇടയില്? അപ്പൊ ഞാൻ അറിയാതെ ഇതിന്റെ ഇടയിൽ വേറെ ചിലത് കൂടെ ഉണ്ടല്ലേ? എന്നാൽ ഈ പരിസരത്ത് നിന്നെ കണ്ടു. എന്താടാ മോനെ, ഒന്ന് താടാ, ഇപ്പൊ തിരിച്ചുതരാം. അവിടെ അച്ഛനും അമ്മയും കൂടി കുഞ്ഞിനെ മാറി മാറി തലോലിച്ചോണ്ടിരിക്കുക. അയ്യോ അവിടെ ഏട്ടത്തിയുടെ വീട്ടുകാർ വന്നിട്ടുണ്ട്. ഇപ്പൊ അമ്പികയുടെ അടുത്ത് പെങ്കുഞ്ഞിനെ കണ്ട ആകെ കുഴപ്പവും. നേരം കളയാതെ വേഗം പോയി കുഞ്ഞിനെ എടുത്തോണ്ട് വേണം പപ്പാ. ഓ ആ അമ്പികയും മോനെയും ഒന്ന് കണ്ടേച്ചു വരാം. വരൂ. എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. അമ്മാവനും അമ്മായും ഇവിടെ ഇരുന്ന് കണ്ടോളൂ. കുഞ്ഞിനെ അങ്ങോട്ട് കൊടുക്കടാ. വാമ്മേ നമുക്ക് അമ്പിയെ ഒന്ന് കണ്ടിട്ട് വരാം. അമ്പി ഇവിടെ ഇല്ല. ഇല്ലേ, എവിടെ പോയി? കുളിക്കാൻ പോയി. ഓ മോന് നിന്റെ അതേ ചായ. അതേ ചായ. ചായ തരാം, ചേർത്ത് ചായ കൊടുക്കൂ. എനിക്ക് അപ്പോഴേ അറിയായിരുന്നു അമ്പിയക്ക് പെൺകുഞ്ഞായിരിക്കും എന്ന്. ആദ്യത്തേത് പെൺകുഞ്ഞാവുന്നതാ നല്ലത്. ഓമനിച്ചു വളർത്താനും ഉടുത്തൊരുക്കെ കൊണ്ടു നടക്കാനും ഒക്കെ നല്ലത് പെൺകുഞ്ഞുങ്ങളാ. അല്ലേടി
നിന്റെ മോളെ കാണാതെ ഒരു നിമിഷം ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവള് കിടന്ന് തൊടല് പൊട്ടിച്ചപ്പോ വിളിച്ചോണ്ട് വന്ന നമുക്ക് ഇതിലേ പോവാം എന്തിനാ ബിൻവേഷത്തോടെ പോണത് അല്ല അമ്മ നിങ്ങളെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു അമ്മയ്ക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ വാ അടുക്കളയിൽ കൂടെ കയറാം അമ്പികേ ആരാ ഇത് ഞാനാ കതവ് തുറന്നോ വന്നോളൂക്ക് വന്നോളൂ കണ്ടോളൂ ഒരു തീരെ കണ്ടോളൂ അച്ഛനും അമ്മയും മോളോടും മോളുടെ മോളോടും സമാധാനമായിട്ട് സംസാരിച്ചോളൂ പുറമേന്ന് ആരും ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഥകടപ്പ് എന്താടാ കൊച്ചിനൊന്നും വേണം അവര് വന്നിരിക്കുന്ന ഒടുക്കത്ത് ഒരു ക്യാമറ കൊണ്ടാ കൊച്ചിന്റെ ഫോട്ടോ എടുക്കണം ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല നീ ചെന്ന് പറടാ എന്നാ നീ അത് മതി എല്ലാം കൂടി പണയിപ്പോൻ പോയി എടുത്തോണ്ട് വാടാ എനിക്ക് വട്ട് പിടിക്കും കുഞ്ഞിന്റെ കാര്യ ചക്രവർത്തി എന്താ ചെങ്ങനെ ഞാൻ വന്നപ്പോ മുതല് ശ്രദ്ധിക്ക ബാലുൻ എന്തോ കുഴപ്പമുള്ളത് പോലെ അതെങ്ങനാടി നിനക്കറിയില്ലേ പുറത്തുനിന്ന് നോക്കിയാൽ ഈ വീട്ടിലുള്ളവർക്കെല്ലാം വട്ടാണെന്നേ തോന്നൂ നിന്റെ ഭർത്താവ് ശ്രീധരൻ ഉൾപ്പെടെ പ്രശ്നം ഗുരുതരമാണ് ബന്ധുക്കൾ ഓരോരുത്തരും ഓരോ സ്ഥലത്താക്കിയിരിക്കുക തമ്മിൽ തമ്മിൽ കണ്ട ആകെ കുഴപ്പവും ആവശ്യം വന്ന ഇനിയും വിളിക്കും ഫോട്ടോ ഒക്കെ എടുപ്പിച്ചിട്ട് നീ കുഞ്ഞ് വേഗം റെഡിയായിരുന്നു പെട്ടെന്ന് ചെല്ല് എന്താടാ ഇതൊക്കെ ഇത് കൊറേ നേരമായല്ലോ അമ്മേ അത് എന്താ ഇതിന് മാത്രം ചിരിക്കാൻ നിന്റെ അച്ഛനും കൂടെ കിടന്ന് മറിയുന്നുണ്ടല്ലോ ഓ അതാണോ അത് സാരമില്ല അമ്മേ അവര് ചിരിച്ചോട്ടെ എന്നാലും കുറച്ച് ഓവറാണല്ലേ ഞാനങ്ങോട്ട് ചെന്നാ എന്റെ വായിലിരിക്കുന്ന മുഴുവനും കേക്കും അയ്യോ വേണ്ടമ്മേ അമ്മ ഒന്നും പറയാൻ നിക്കണ്ട അവര് പോയിട്ട് അമ്മ മുറിയിന്ന് പുറത്തിറങ്ങിയാ മതി അത് വരാകത്തിരുന്ന് റെസ്റ്റ് എടുത്തോ റെസ്റ്റ് എടുത്തോ ആ വന്നല്ലോ ഞങ്ങളിപ്പോ നിങ്ങളുടെ കാര്യം പറഞ്ഞ് ചിരിച്ചേ ഉള്ളൂ ഇരിക്കേ വേണ്ട ഇരിക്കുന്നില്ല എന്നെ പോലെ അന്തസ്സുള്ളവർക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലമല്ലേ പിന്നെ നമ്മൾ തമ്മിലുള്ള വാശിയും വൈരാഗ്യവും ഇപ്പൊ പറഞ്ഞ കുഞ്ഞിനോട് കാണിക്കണ്ടെന്ന് തോന്നി അതിന്റെ മുഖം ഒന്ന് കാണാൻ വന്നതാ കണ്ടേ ചോടനെ പോവും അങ്ങോട്ടിരിക്കെ ഒരു അഞ്ചു മിനിറ്റ് കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം വേണ്ട കുഞ്ഞിനെയും തള്ളിയും അവര് കിടക്കുന്നിടത്ത് പോയി കാണില്ല ഞങ്ങളുടെ നാട്ടിൽ പതിവ് നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ മനസ്സിലായില്ല അല്ലേ ഞാൻ ദിവാകരൻ ഇതെന്റെ മകൾ ഉഷ ബാലുവിന്റെ ജ്യേഷ്ഠൻ ഏഭ്യം ദിനേശന്റെ ഭാര്യ ഇതവരുടെ കുട്ടികൾ ഇനി രണ്ടെണ്ണം കൂടിയുണ്ട് അതുങ്ങൾ വീട്ടിലാ അതുകൊണ്ട് ഉടനെ പോണം മോൻ നല്ല ചന്തക്കാരനാണല്ലോ മോനല്ല മോളാ മോളോ മോൻ എന്നല്ലേ ദിനേശൻ പറഞ്ഞത് അതെ ഉണ്ണികൃഷ്ണൻ എന്നാ പേരിട്ടിരിക്കുന്നെന്നും പറഞ്ഞു അതെ മോൻ ഉണ്ണികൃഷ്ണൻ എല്ലാം ദിനേശേട്ടൻ പറഞ്ഞല്ലേ ഇവിടെ ആൺകുട്ടികൾ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചില വിളികളും ചില പേരുകളൊക്കെ പതിവ പുറത്ത് പറയുമ്പോ മോനെന്നേ പറയൂ അയ്യോ കുട്ടം പണി പറ്റിച്ചല്ലോ മൂത്രമൊഴിച്ചു മൂച്ചൊഴിച്ച് തുണി മാറ്റാട്ടോ
അയ്യോ വേണ്ട, അത് അഴിക്കണ്ട. ഇത് മാറ്റണ്ടേ? ഏയ് അവനെ ഒന്നും ഇഷ്ടപ്പെടില്ല. ഇല്ലട ചക്കരെ. എന്താ ബാലു ഇത്? നനഞ്ഞ തുണി മാറ്റണ്ടേ? വേണ്ട, ഞാൻ മാറ്റിക്കോളാം. എന്തിനാ ഈ പെണ്ണുങ്ങളുടെ പണിയൊക്കെ നീ ചെയ്യണത്? അങ്ങോട്ട് കൊടുക്ക്, അവര് മാറ്റിക്കൊള്ളും. വെറുതെ തർക്കിക്കരുത്, മറ്റാരും ഇത് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങളെപ്പോ എത്തി? കൊറച്ചേരായി, മാളവിയെ കണ്ടില്ലല്ലോ. ഞാൻ മുറിയൊന്ന് പുറത്തിറങ്ങാതിരിക്കായിരുന്നു, വല്ലാത്ത തലവേദന. പുറത്തിറങ്ങിയ തലവേദന മറ്റുള്ളവർക്കാ? അച്ഛനൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? ഇവൻ എന്തായി കാണിക്കുന്നേ? ഒന്നുമില്ലമ്മേ, അമ്മ പോയിക്കോളൂ. ഈ ബാലുവിന്റെ ഓരോ കാര്യങ്ങളെ കുഞ്ഞു മൂത്രം ഒഴിച്ചിട്ട് തുണി മാറ്റാൻ പോലും സമ്മതിക്കുന്നില്ല. ഇങ്ങനൊരു സ്നേഹമുണ്ടോ? ഇങ്ങനെയുണ്ടാ, ഞാൻ മാറ്റാം. വേണ്ടമ്മേ. എടാ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒന്ന് ചുമ്മാരി അമ്മേ. എടാ ഇങ്ങോട്ടാ, ഞാൻ തുണി മാറ്റാടാ. ഞാൻ മാറ്റിക്കോളാം അമ്മേ. ഈ ചെക്കൻ എന്താ വട്ട് പിടിച്ചോ? വട്ടി പിടിക്കും. എടാ കുഞ്ഞിനെ കൊണ്ട് ഓടല്ലേ. എന്താടാ? ഒന്നുമില്ല പപ്പാ. എന്താടാ ബാലു? എട തങ്കപ്പ, എട പൊന്നപ്പ, എട മുത്തപ്പ. ചക്കരമുത്തേ പത്തരമാറ്റേ ഒത്തിരി മുത്തം താ, അച്ഛന് മുന്തിരി മുത്തം താ. അമ്മാനത്തമ്പഴങ്ങ ചെമ്മാന ചെമ്പരത്തി, ഉണ്ണിക്കൊരു നൂറു കൂട്ടം മേളം. തപ്പുണ്ട് താളമുണ്ട് ചാഞ്ചക്കം തൊട്ടിലുണ്ട്, തങ്കത്തിനു ചായുറങ്ങാനേണം. വീടിറങ്ങിപ്പോയാലും നാടിറങ്ങിപ്പോയാലും എന്നും നീ ഒന്നും നീ രാജാവ്. അമ്മാനത്തമ്പഴങ്ങ ചെമ്മാന ചെമ്പരത്തി, ഉണ്ണിക്കൊരു നൂറു കൂട്ടം മേളം. പെണ്ണല്ലയോ വീട് വാണിടുന്നു ലക്ഷ്മിയായി, പെണ്ണല്ലയോ ജന്മം നൽകും ദേവിയും. പെണ്ണല്ലയോ വീട് വാണിടുന്നു ലക്ഷ്മിയായി, പെണ്ണല്ലയോ ജന്മം നൽകും ദേവിയും. ഭൂമി ദേവി നീ അമ്മയല്ലെങ്കിൽ, സ്നേഹത്താലേ അമൃതൂട്ടിയില്ലെങ്കിൽ, ഞാനില്ലല്ലോ മണ്ണും വിണ്ണും മാരിയുമില്ലല്ലോ. അമ്മാനത്തമ്പഴങ്ങ ചെമ്മാന ചെമ്പരത്തി, തുണ്ണിക്കൊരു നൂറു കൂട്ടം മേളം. സങ്കൽപ്പങ്ങൾ താനെ കൂടുമാറും വേളയിൽ, തങ്കങ്ങളെ നിങ്ങൾക്കോരോ ചുംബനം. സങ്കൽപ്പങ്ങൾ താനെ കൂടുമാറും വേളയിൽ, തങ്കങ്ങളെ നിങ്ങൾക്കോരോ ചുംബനം. ചെഞ്ചുണ്ടിലും നാറും പാൽക്കിനിങ്ങില്ലേ, ബന്ധങ്ങളിൽ
സ്നേഹച്ചൂടറിഞ്ഞില്ലേ ഓരോ നാളും പൊന്നും പൂവും പുതുമയും ഉണരുന്നു അമ്മാന തമ്പഴങ്ങ ചെമ്മാന ചെമ്പരത്തി കുഞ്ഞിക്കൊരു നൂറ് കൂട്ടം മേളം തപ്പുണ്ട് താളമുണ്ട് ചാഞ്ചക്കം തൊട്ടിലുണ്ട് തങ്കത്തിനു ചായുറങ്ങാൻ നീളം ിപ്പോയാലും നാടിറങ്ങിപ്പോയാലും എന്നും നീ ഒന്നും നീ രാജാവ് നീ പറഞ്ഞ സത്യമാണോ അതെ ചേട്ടാ ഞാൻ എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ ഓഹോ അപ്പൊ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതും ഞാൻ ഊഹിച്ചതും ശരിയാ എന്ത് കണ്ടു ചേട്ടനും കണ്ടോ കണ്ടു പക്ഷെ ഇതല്ല നീ ഇത്രയല്ലേ കണ്ടുള്ളൂ ഞാൻ കണ്ട മറ്റൊന്നാണ് അമ്പികയിടക്കിടെ ആരും കാണാതെ പപ്പന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് എന്തൊരു വൃത്തികേടാണിത് സാധാരണ വിദേശങ്ങളിലൊക്കെ ചെയ്യാറുണ്ട് ഭാര്യമാരെ പരസ്പരം അയ്യോ പക്ഷേ നാട്ടും പുറത്ത് അതും നമ്മുടെ ഈ തറവാട്ടിൽ അത് നടക്കില്ല ഇത് ഇപ്പൊ തന്നെ അമ്മയോട് പറയണം എടാ ഇത് അമ്മയുടെ മുൻപാകെ നേരിൽ കാണിച്ച് ബോധ്യപ്പെടുത്തണം അതോടെ ബാലു പുറത്ത് നമ്മൾ അകത്ത് ഇപ്പോ അമ്പിക പപ്പന്റെ മുറിയിലുണ്ട് എങ്കി ഹേമ ബാലുവിന്റെ മുറിയിലുണ്ട് രണ്ടിനും കൈയോടെ പിടിക്കണം ഇതങ്ങനെ പറയാൻ കൊള്ളാവുന്ന കാര്യമല്ല ഞങ്ങൾ തെളിയിച്ചേരാം എന്നാലേ അമ്മക്ക് മനസ്സിലാവും അമ്മ നടക്കണം കാര്യം പറഞ്ഞിട്ട് മതി ഇനി നടത്താം അമ്മേ ദേ ബാലുവിന്റെ മുറിയിൽ നടന്നാ മതി അത് പറ്റുമോ വന്നമ്മേ അതാണ് ചേട്ടന്മാരുടെ പരിപാടി അല്ലേ ശരിയാക്കി തരാം കുഞ്ഞിനെ തൊട്ടിലേക്കെടുത്ത് അമ്മ വരുന്നുണ്ട് ഇവിടെന്തിനാ ഇവിടെ വന്നിരിക്കുന്നെന്ന് വാതർന്ന് ചോദിക്കമ്മേ നീ എന്തിനാടി കൊച്ചു ഇവിടെ വന്നിരിക്കുന്നേ കുഞ്ഞിനെ നോക്കാൻ അപ്പൊ അവളോടെ പോയി അംബിക അങ്ങോട്ട് ചോദിക്കമ്മേ ആ പറഞ്ഞോലെ അംബിക എന്തേ തലേ കൂടെ വെള്ളം ഒഴിക്കാൻ പോയി അല്ലല്ലോ കുളിക്കാൻ പോയി അയ്യോ എവളി പറയുന്നതെല്ലാം കള്ളത്തരമാ ഇതാ ഞാനിപ്പോ കുളിമുറിന്നാ വരുന്നത് എടാ അമ്മ വിളിച്ചോണ്ടി കാണിച്ചു കൊടുക്കടാ വാമേ അമ്പിയേ വാ എന്താ അതൊക്കെ പിന്നെ പറയാം വാ കുഞ്ഞ് കുഞ്ഞ് അവിടെ കിടന്നോളൂ അകത്ത് കയറി തലയും തോർത്തിക്കൊണ്ട് നിന്നോ വല്യേട്ടനും കൊച്ചേട്ടനും വന്ന് വാതില് തുറന്ന നിലവിളിച്ചോ കേറ് ഞാൻ പറഞ്ഞില്ലേ ഇതാ കണ്ടോ അയ്യോ ആരാ എന്താ എന്താ ഇവിടെ പ്രശ്നം ബാലുട്ടാ ഞാൻ കുളിച്ചോണ്ട് നിക്കുമ്പോ വേണ്ട മതി ഒന്നും പറയണ്ട പ്രായപൂർത്തി ഒരു പെണ്ണിന് ഒറ്റയ്ക്ക് നിന്ന് കുളിക്കാൻ പോലും എത്തിനോട്ടക്കാരെ സമ്മതിക്കില്ല എന്ന് വെച്ചാ അത് പിന്നെ ഞാൻ ഇതാണോ കാണിച്ചു തരാന്ന് പറഞ്ഞ വിളിച്ചോണ്ട് വന്നത് അമ്മേ അമ്മയ്ക്കൊന്നും മനസ്സിലാഞ്ഞിട്ടാ ചെറ്റത്രം കാണിച്ചിട്ടൊന്ന് ചുനങ്ങുന്നോടാ രണ്ടും പോയിക്കോ ഇതിപ്പം പല വട്ടമായി രണ്ടലവലാതി ചേട്ടന്മാര് അമ്മയെ ഓർത്ത് മാത്രം ഞാൻ ക്ഷമിക്കുന്നു അവന്റെ ഒരു ക്ഷമ നാണമില്ലല്ലോടാ അമേരിക്കൻ സായിപ്പന്മാരെ പോലെ എക്സ്ചേഞ്ച് ചെയ്യാൻ എല്ലാം ഞാൻ ശരിയാക്കി തരാം നാരായണൻകുട്ടി നീ ഇവിടെ വന്നിട്ടിപ്പോ കാലം കുറെ ആയില്ലേ പിന്നെ പട്ടാളത്തിൽ ചേരാൻ പോയ എന്നെ വലിയ സാറല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് നീ മിലിട്ടറി ചേരാത്തത് ഏതായാലും നന്നായി ഞാൻ ചേരാത്തതല്ല അവര് ചേർക്കാഞ്ഞതാ അത് ഞങ്ങളുടെ ഭാഗ്യം അതുകൊണ്ടല്ലേ നിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് നീ ഞങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ ഉണ്ടായിരുന്നല്ലേ ഇപ്പം ഞങ്ങളൊരു സഹായം ആവശ്യപ്പെട്ട നീ ഇത് ചെയ്യില്ലേ അണ്ണം ധൈര്യമായിട്ട് ചോദിച്ചിരുന്ന ഞാൻ എന്ത് സഹായം ചെയ്യാനും തയ്യാറാ നമ്മുടെ വീട്ടിൽ ചില എക്സ്ചേഞ്ചിലൊക്കെ നടക്കുന്നുണ്ട് അത് നമുക്ക് കണ്ടുപിടിക്കണം കൈയോടെ പിടികൂടുകയും വേണം അതിന് നിന്റെ സഹായം ഞങ്ങൾക്ക് വേണം എന്താ ഞാൻ ചെയ്യേണ്ടത് ഇന്ന് രാത്രി നിന്റെ ഒരു കണ്ണ് വേണം കണ്ണു മാത്രം ഞാൻ തരൂല എന്നെ കൊന്നാലും തരൂല ഈ ലഡുവൊക്കെ തന്നപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു നിങ്ങളൊരു കണ്ണെങ്കിലും ചോദിക്കൊന്ന് എന്റെ കിഡ്നി ചോദിക്കാഞ്ഞത് ബാക്കി എടാ മണ്ടാ കണ്ണ് വേണോന്ന് പറഞ്ഞാ ഈ കണ്ണല്ല നീ ഇന്ന് കാവല് നിൽക്കണോന്നാ പറഞ്ഞത് കാവല് നിൽക്കാനോ ആർക്ക് നമ്മുടെ വീടിന് ആരും അറിയാതെ നീ കാവല് നിൽക്കണം ആരെങ്കിലും വീട് വിട്ട് വീട് മാറി കയറുകയോ മറ്റേ ചെയ്താൽ ആ നിമിഷം നീ ഞങ്ങളെ വിവരം അറിയിക്കണം ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റു ഇത്രയേ ഉള്ളോ ഇതിനു വേണ്ടി ഒന്നല്ല
എന്റെ രണ്ട് കണ്ണുകളും വേണം നമുക്ക് ഞാൻ ഉപയോഗപ്പെടുത്താം. അവര് താരം കൈമാറുമ്പോഴങ്ങാന്ന് നിന്നെ കണ്ടിരുന്നെങ്കിൽ നീ ചോരതിപ്പി ചത്തേനെ. നാരായണൻകുട്ടി, നാരായണൻകുട്ടി, ഒച്ച വയ്ക്കല്ലെന്ന് അണ്ണാ. ഞാൻ കണ്ടണ്ണ. കണ്ടോടാ, കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു. എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു, എന്നിട്ട് നീ എന്തേ നേരത്തെ പറഞ്ഞില്ല? അതെങ്ങനാ ഇത്തരം കാര്യമൊക്കെ ഞാൻ പറഞ്ഞാ ഇവിടെ ആരെങ്കിലും വിശ്വസിക്കോ? നീ കണ്ട കാര്യം പറയടാ, മാത്രമല്ല ഇത് അമ്മയോടും അപ്പൂപ്പനോടും ഒക്കെ പറയണം. എവിടെയും ഞാൻ പറയാം, എനിക്കൊരു പേടിയില്ല. നീ വ്യക്തമായി കണ്ടോ? കണ്ടോന്നോ, വ്യക്തമായി തന്നെ ഞാൻ കണ്ടു. രണ്ട് ഗന്ധർവന്മാർ കയ്യിൽ താലവും ഉണ്ട്. ഗന്ധർവന്മാർ താലം പരസ്പരം എക്സ്ചേഞ്ച് ചെയ്തു, പിന്നെ പുകയും തീനാളങ്ങളും. അപ്പോഴേക്കും എന്റെ ബോധം പോയി. ഈ തോളെ എന്തോന്നാ പറയുന്നത്? ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കൂലെന്ന്. ഈ മന്ദബുദ്ധി ഈ പണി ഏൽപ്പിച്ച നമ്മളാ മണ്ടന്മാര്. ഇനി എന്നെ വിളിക്കും എന്തെങ്കിലും ആവശ്യം പറഞ്ഞു, അപ്പൊ കാണിച്ചു തരാം. കൊളമായി എന്റെ ഗുരുവായൂരപ്പാ, എന്താ മോളെ ഇത്? അവന് വിശക്കുന്നുണ്ടാവും, ഇത്തിരി പാല് കൊടുക്ക്. പാലിപ്പൊ കൊടുത്തതേ ഉള്ളു അമ്മേ. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയാ, ഒന്ന് മൂത്രം ഒഴിച്ച അപ്പ തീരും, പിന്നെയും വിശക്കും. നീ ഇത്തിരി പാലൂടെ കൊടുത്തേ. എന്റെ ഈശ്വര, ഇനിയിപ്പോ ഇത് വേറെ വല്ലതും ആണോ? കുഞ്ഞിനെന്തോ അസുഖാണെന്നാ തോന്നുന്നത്. എന്റെ ദൈവമേ, എനിക്കൊന്നും അറിയാൻ വയ്യ. ഞാൻ നോക്കാം. എന്താടാ ചേട്ടാ, ചേട്ടന് വല്ല പിടുത്തം കിട്ടിയ? നീയല്ലേ എന്റെ കൈ കയറി പിടുത്തം വിട്ടത്? അതല്ലെന്ന്, അവൾ വന്ന് കുഞ്ഞുമായി മുറിയിൽ കയറി, ഉടനെ കുഞ്ഞു കരച്ചിൽ നിർത്തി, അതിന്റെ വാ പൊത്തി പിടിച്ചു കാണും. ഛേ, അതൊന്നും അല്ലെന്ന്. അംബിക വിചാരിച്ചിട്ട് നടക്കാത്തത് ഹേമ വന്നപ്പോൾ പെട്ടെന്ന് നടന്നു. അതെങ്ങനെ സംഭവിച്ചു? അതിന്റെ വായുവെല്ലാം കുത്തി കയറ്റി കാണും. കറക്റ്റ്. അപ്പൊ ഞാൻ വിചാരിച്ചത് കറക്റ്റ്. നീ എന്ത് പൊട്ടത്തരാടായി പറയണേ. ചേട്ടൻ വക്കീലാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചേട്ടാ, അവൾ എന്തായിരിക്കും കുഞ്ഞിന്റെ വായിൽ വെച്ചു കൊടുത്തത്? വല്ല തുണി കഷ്ണമായിരിക്കും. തുണി മണ്ണാൻ കെട്ട. ചേട്ടാ, അവളുടെ കയ്യിലുള്ള എന്തെങ്കിലും ആയിക്കോട്ടെ. ഓടാ വേണ്ട, അവളുടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചതാ. ഓ ചേട്ടാ, വേറെ ചിലതില്ലേ? എന്താ? ഓ, സ്വന്തം ചേട്ടനായി പോയി, അല്ലെങ്കിൽ തുറന്ന് പറയാമായിരുന്നു. ചേട്ടൻ അല്ലാന്ന് വിചാരിച്ചോ? വക്കീലാണെന്ന് കരുതി തുറന്നു പറ. മിൽമ. അയ്യേ, മിൽമയുടെ കവർ ആരെങ്കിലും കുഞ്ഞിന്റെ വായി വെച്ചു കൊടുക്കൂടാ. പ്ലാസ്റ്റിക് ഇടാ വേണ്ട. അതാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ, ഹേമയ്ക്ക് ആൺകുഞ്ഞും അംബിയേക്ക് ജനിച്ചത് പെൺകുഞ്ഞും. മതി, ഇത്രയും മതി, ഇനി നമുക്ക് കളിക്കാം. ഒരു കളിയും വേണ്ട, നമുക്കിത് നേരെ അമ്മയുടെ അടുത്ത് പറയാം. അങ്ങനെ വെറുതെ എന്ന് പറഞ്ഞാ പോരാ, ആ നാറയ്ക്കും അവന്റെ കൂട്ടുകാരെ നാറയ്ക്കും കണക്കിന് കൊടുക്കുകയും വേണം. നീ വാടാ. Thank you.
ഒന്നുമില്ല ചേട്ടൻ പൊയ്ക്കോ പ്രശ്നം ഞങ്ങൾ തമ്മിലാ പ്രശ്നോ എന്ത് പ്രശ്നം എന്ന് വെച്ചാ ഈ സാറിനെ തല്ലാൻ വന്നതാ തല്ലിട്ടേ പോകൂ തടുക്കാൻ വന്നാ തനിക്കും കിട്ടും ഇങ്ങോട്ട് മാറി എന്തിയാ നമ്പിയാതിരിക്ക് ഈ വഴിയെ അറിയാവൂ ഞാനന്ന് പപ്പന്റെ വീട്ടിൽ വന്ന് കാല് പിടിച്ച് പറഞ്ഞതല്ലേ ആ അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കരുതെന്ന് അന്ന് താനത് കേട്ടില്ലെങ്കിലും പത്രാധിപര് കേട്ടു ഒരു കൊല്ലത്തോളം അയാൾ തടഞ്ഞും വെച്ചു പിന്നെ പപ്പനോട് വഴക്കുണ്ടാക്കി ബഹളം വെച്ച് അതിപ്പോ പ്രസിദ്ധീകരിക്കുക കൂട്ടുകാരനല്ലേ നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്തൂടെ തന്റെ ഉമ്മാക്കിയോ നിന്റെ അടുത്ത് വേണ്ട ഞാൻ എഴുതിയത് പ്രസിദ്ധീകരിക്കും എന്ത് പ്രശ്നം ഉണ്ടായാലും പപ്പന്റെ മനസ്സ് മാറ്റേണ്ടി വരും ദേ ഉമ്മാര് മനസ്സ് മാറ്റിക്കാൻ മിടുക്കന്മാരാ ഒന്ന് മനസ്സ് മാറ്റിയെടുത്തു ചതഞ്ഞിട്ടുണ്ടല്ലോ ബൈക്ക് വീണോ ഏയ് ആരോ നല്ലപോലെ തടവി വിട്ടതാണെന്നാണ് തോന്നുന്നത് കയ്യിലിരിപ്പ് അതല്ലേ നാട്ടുകാരടുത്ത് ഓമനിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ ആ ഫ്രണ്ട്ഷിപ്പ് ഇതാണ് ഫ്രണ്ട്ഷിപ്പ് പോകുന്നത് ഒരുമിച്ച് വരുന്നത് ഒരുമിച്ച് തല്ലുള്ളുന്നത് ഒരുമിച്ച് അയ്യോ എന്തിനാ കുഞ്ഞിനെ ജനിപ്പിക്കുന്നവരെ ഒരുമിച്ചല്ലേ ഇന്ന് മാറ്റുന്നില്ലേ എന്ത് അല്ല ബൈക്ക് അങ്ങോട്ട് മാറ്റുന്നില്ലേ അല്ല ഇതിവിടെ ഇരുന്ന് എന്താ കുഴപ്പം കുഴപ്പമൊന്നുമില്ല ഇവിടെ ഇരുന്ന ബാലുവിന്റെ ആണെന്ന് തെറ്റിദ്ധരിക്കും പപ്പന് വേണ്ടപ്പെട്ടത് സ്വന്തം വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നതല്ലേ ഭംഗി അതെ ബ്രേക്ക് പൊട്ടുന്ന വണ്ടിയിലാ കളി അത് മറക്കണ്ട നിങ്ങൾ എന്തിനുള്ള പുറപ്പെടാ ചിലക്കാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് ഉറക്കിക്കിടന്നാന്ന് വിചാരിക്കണ്ട ഇനി ഞങ്ങൾ ഉണർന്നു തന്നെ ഇരിക്കും നിനക്കും ഇനി ഉറങ്ങാൻ പറ്റും തോന്നുന്നില്ല വീടും കുടിയില്ലാതെ എവിടെ കിടന്ന് ഉറങ്ങാൻ അതെ പപ്പ വന്നേ അവന്മാർക്ക് വട്ടളകിത നീ പോയിക്കോ ഞാൻ മോനെടുത്തുണ്ടെന്ന് വന്നേക്കാം വേണ്ട അവന്മാർ എന്ത് ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഇന്നൊരു ദിവസം കുട്ടികൾ മാറി കിടക്കട്ടെ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങ് നാളെ രാവിലെ കാണാം
കുഞ്ഞിന്റെ കരച്ചിലേട്ട് ഹേമ വരും. അവള് വന്ന് കുട്ടിക്ക് പാൽ കൊടുത്തോണ്ടിരിക്കുമ്പോ അത് അമ്മയെ കൂട്ടിക്കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. എന്നാലേ നമ്മൾ പറയുന്നതിൽ അമ്മയ്ക്ക് വിശ്വാസം വരൂ. കരയല്ലേ മോനെ, വാവോ. എന്തു മോനെ കരയല്ലേ? അമ്പികേ, കുഞ്ഞ് കരയുന്ന കേട്ടില്ലേ, പാല് കൊടുക്ക. അമ്മേ, അമ്പി എവിടാ? കുഞ്ഞിന് പാല് കൊടുക്കാൻ പറ. അതൊക്കെ പറയാം. അമ്മ ഇങ്ങ് വന്നേ, അച്ഛനും വന്നേ. എന്താടാ പറയാം, വാ. കുഞ്ഞ് കരയുന്നു. നോക്ക്, ഇവരിങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരുന്ന അവൾ എങ്ങനെ പാല് കൊടുക്കും? ഞങ്ങൾ ഒളിഞ്ഞു നോക്കിയെങ്കിലേ അത് കാര്യമുണ്ടടാ. വൃത്തേട്ടവന്മാര്, അഞ്ചെണ്ണത്തിന് നിന്റെ ഭാര്യ വളർത്തിയല്ലേടാ, എന്നിട്ടും. അച്ഛാ, അയ്യോ, ഞങ്ങൾ അതല്ല നോക്കിയത്. ഞങ്ങളെ തല്ലാനും കൊല്ലാനും വരുന്നതിന് മുമ്പ് അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. എല്ലാവരും ചേർന്നമ്മേ ചതിക്കുകയാണ്. ഒരു ആൺകുഞ്ഞ് ജനിച്ചെന്നും പറഞ്ഞ് അമ്മ തുള്ളി ചാടുകയാണല്ലോ. എന്താ ഒരു കാര്യം അറിഞ്ഞു? ഈ വീട്ടിൽ ആൺകുഞ്ഞ് ജനിച്ചിട്ടില്ല. പിന്നെ അവളുടെ കയ്യിലിരിക്കുന്ന പെൺകുഞ്ഞാണെന്നാണോ നീ പറയുന്നത്? അത് ആൺകുഞ്ഞ് തന്നെയാ, പക്ഷെ ഇത് ഇവിടുത്തെ കുട്ടിയല്ല, പപ്പന്റെ ഹേമയുടെ കുട്ടിയാ. ഒരുമാതിരി വൃത്തിയോട് പറയരുത്. നീ കളിച്ചതൊക്കെ മതിയടാ. ഞങ്ങൾ ആശുപത്രി പോയി എല്ലാവരും അറിഞ്ഞു. അമ്മ ഇങ്ങോട്ട് മാറിയെ. ഏത് ആശുപത്രി? അസൂയണമേ അസൂയ. ഇവിടെ ആൺകുഞ്ഞ് ജനിച്ചപ്പോ മുതൽ തുടങ്ങി ഇവർക്ക് ഈ അസുഖം. എന്നിട്ട് ഇപ്പൊ ഓരോ നുണക്കഥകളും കൊണ്ട് വന്നിരിക്കുന്നു. നുണക്കഥകൾ ഉണ്ടാക്കുന്ന ഇവനാ? അമ്മേ, അമ്മ ഞങ്ങൾ പറയുന്ന വിശ്വസിക്കുന്നു. നീ മിണ്ടി പോരുത്. രണ്ടാളും എന്റെ കണ്ണുമുപ്പി കണ്ടുപോരുത്. ഇറങ്ങി പോടാ. അമ്മേ, ഇറങ്ങി പോയെന്നേ പറഞ്ഞത്. ഞങ്ങൾ ഇപ്പൊ തെളിയിച്ചേരാം. ഞങ്ങൾ പറഞ്ഞത് ആരും വിശ്വസിച്ചില്ലല്ലോ. ഇപ്പൊ തെളിയിച്ചേരാം. നീ ഇവിടെ നിൽക്ക്. ഈ വീട്ടിലെ കുഞ്ഞു കരഞ്ഞാ നിനക്കെന്താ തെണ്ണം? കുഞ്ഞിനെ വെറുതെ കരയിപ്പിക്കുന്ന ഇതിന്റെ കരച്ചിൽ മാറ്റാൻ ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ. നീ നിന്റെ വീട്ടിലേക്ക് പോകണേ. പറഞ്ഞത് കേട്ടില്ലേ? പൊടി ഇതേ ഞങ്ങളുടെ ബാലുവിന്റെ കൊച്ചാ. ഇത് കരയുവോ കരഞ്ഞെറിഞ്ഞ് ചാകുവോ എന്തു വേണേ ആയിക്കോട്ടെ, അത് ഞങ്ങൾ നോക്കിക്കോളാം. നീ നിന്റെ ബാല് നോക്കിപ്പോ. അമ്മക്ക് ഇപ്പം മനസ്സിലായില്ലേ? ഇനി അമ്മയുടെ പേരെ കുട്ടിയെ കാണണ്ടേ? ഞാൻ കാണിച്ചുതരാം. ഇതേ അവിടെ വളരേണ്ട കുഞ്ഞാ. ഇത് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. ഇതാ, ഇവളാണ് അമ്മയുടെ പത്താമത്തെ പെൺ പേരക്കുട്ടി. ഈ ബൊമ്മയാണോടാ എന്റെ പേരക്കുട്ടി? Thank you.
കുഞ്ഞോടെ തൊട്ടിൽ ഉണ്ടായിരുന്നല്ലോ തൊട്ടിൽ ഇല്ല പപ്പ എന്റെ കുഞ്ഞോടെ ബാലു കുഞ്ഞോടെ പപ്പ മതി ഇനി നാടകങ്ങളിൽ ഒന്നും എന്റെ അടുത്ത് വേണ്ട എന്റെ കുഞ്ഞോടെ വേണമെങ്കിൽ പോയി കണ്ടുപിടിക്കണം മര്യാദയ്ക്ക് പറയുന്നതാ നല്ലത് ഇയാൾ എന്റെ കുഞ്ഞിനെ എന്താ ചെയ്ത് പറയോ പറയാതെ ഞാൻ വിടില്ല എന്റെ കുഞ്ഞെവിടെയാണ് പറയാൻ വിടില്ല അവനെ ഇതുവരെ എല്ലാരെയും കൊരങ്ങ് കളിപ്പിച്ചിട്ട് നിന്ന് കസർത്ത കാണിക്കുന്നോടാ നായെ ഇത്രയും കാലം എന്റെ മുണ്ടിന്റെ തുമ്പി തൂങ്ങി കിടന്നിട്ട് നിനക്ക് ആരായി വളഞ്ഞ വഴി പറഞ്ഞു തന്നത് നീയാണോടാ അതോ നിന്റെ ഭാര്യയോ നീ ചെയ്ത ചെറ്റത്തരത്തിൽ കുഞ്ഞിനെ അടിച്ചു മാറ്റണമെന്ന് വരാൻ പോണില്ല പക്ഷെ ഞാനത് ചെയ്യില്ല ആ തൊട്ടിൽ നിന്ന് കിട്ടിയതായി കിടക്കുന്നേ എന്നെ അന്വേഷിക്കണ്ട എന്നെ പറ്റി പോലീസിലും പരാതിപ്പെടണ്ട അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ ജീവൻ ആപത്താണ് എന്ന് പപ്പന്റെ സ്വന്തം മകൾ ഹലോ ആ നമ്പ്യാതിരിയാണ് ഓ നാശം തനിക്ക് എന്താ വേണ്ടത് എനിക്കൊന്നും വേണ്ട ഇപ്പോ ആവശ്യം നിനക്കല്ലേ നിന്റെ കുഞ്ഞിനെ നിന്റെ അമ്മൂമ്മയുടെ ആ റിപ്പോർട്ട് ഉണ്ടല്ലോ അതങ്ങ് നിർത്തിയേക്ക് എങ്കിൽ നിന്റെ മോള് അതേ തൊട്ടിലിൽ വന്ന് കിടക്കും എടാ ബാസ്റ്റർ നിന്നെ ഞാൻ ഹാ വെറുതെ ബഹളം വെക്കണ്ട ആദ്യം പറയുന്ന കൂടെ അനുസരിക്ക് പത്രം ഓഫീസിൽ പോയി ഇനിയുള്ള മാറ്റർ കൊടുക്കരുതെന്ന് പറ അല്ലെങ്കിൽ അറിയാമല്ലോ നമ്പ്യാതിരി ആരാണെന്ന് നിന്റെ മോളെ ഞാൻ കഷ്ടം കഷ്ടമായി കൊത്തി നുറുക്കും ഹലോ ഹലോ എന്താടാ ആരാ വിളിച്ചത് പറയടാ എന്താ സംഭവിച്ചത് നീ വിഷമിക്കണ്ട എന്താ വേണ്ടെന്ന് നമുക്ക് ചെയ്യാം ഉടനെ ചെയ്യാം നീ കാര്യം പറയുന്നുണ്ടോ കുഞ്ഞ് നമ്പ്യാതിരിയുടെ കയ്യിലാ ഇപ്പോ എങ്ങനെയുണ്ട് അതാണ് ഈ ഉർമീസ് മുതലാളി എന്തൊക്കെ ചെയ്തു വിരട്ടി ആളെ വിട്ട് തല്ലിച്ചു എന്നിട്ട് വല്ല ഗുണവും ഉണ്ടായോ ഇനി നോക്കിക്കോ പപ്പരാജനല്ല അവന്റെ അപ്പൻ രാജനായാലും നമ്മൾ വരച്ച വരയിൽ നിൽക്കും അതാണ് ഉർമീസ് ഉർമിയായാലും കൊള്ളാം ചുരുകിയായാലും കൊള്ളാം പറഞ്ഞ കാര്യം നടക്കണം ഇനി ആ റിപ്പോർട്ടിന്റെ ഒരു ഭാഗം പോലും പത്രത്തിൽ വരാൻ പാടില്ല വരില്ല ഇനി ഈ അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതല്ല എന്ന് പത്രത്തിൽ അച്ചടിച്ചു വരാതെ അവന്റെ കുഞ്ഞിനെ അവന് കിട്ടില്ല അതാണ് ഉർമീസ് സംഗതിയൊക്കെ കൊള്ളാം പക്ഷെ ഈ അതാണ് ഉർമീസ് അതാണ് ഉർമീസ് എന്ന് അപ്പ അപ്പ ഇങ്ങോട്ട് പറയണ്ട ഇല്ല പറയില്ല മുതലാളിക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക് മേലിൽ ഞാൻ മിണ്ടില്ല അതാണ് ഉർമീസ് ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ ഒരാൺകുഞ്ഞിനെ നോക്കി നോക്കി ഒരുപാട് വലഞ്ഞതല്ലേ അമ്മേ ദേ നോക്കി ആരൊക്കെ വന്നിരിക്കുന്നതെന്ന് ഈ തറവാട്ട് ജനിക്കുന്ന ആദ്യത്തെ ഇരട്ട കുട്ടികളാണ് കാര്യം പെണ്ണായി പോയി എന്നുള്ള ഒറ്റ കുറവേ ഉള്ളൂ അതല്ലാതെ എന്തെങ്കിലും ഒരു തെറ്റ് എന്റെ പക്ഷത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ അമ്മേ കാര്യം ഞാൻ റേഷൻ കടയിൽ കരിഞ്ചന്തക്കാരനാണ് പൂഴ്ത്തിവയ്പ്പുകാരനാണ് തൂക്കത്തിൽ തട്ടിപ്പ് കാണിക്കുന്നവനാണ് പക്ഷെ ജീവിതത്തിൽ അതും എന്റെ അമ്മയോട് എന്തെങ്കിലും ഒരു ചതി ഒരു വഞ്ചന ഞാൻ ചെയ്തിട്ടുണ്ടോ അമ്മ പറ മോള് കരയാതെ ഓരോരുത്തരുടെ അമ്മയുടെ സ്വത്തിന് വേണ്ടി സ്വന്തം കുഞ്ഞിനെ വരെ വിൽക്കാൻ തയ്യാറാ എനിക്ക് സ്വത്തും വേണ്ട ഒരു മണ്ണാകട്ടെയും വേണ്ട കുഞ്ഞിനെ പിടി പക്ഷെ ഞാൻ എന്റെ അമ്മയെ ചതിക്കില്ല ഇവിടത്തെ ചതിയന്മാരെ ഞാൻ അനുവദിക്കുകയില്ല അമ്മ ഒന്നും കൊണ്ടും പേടിക്കണ്ട ഇനി ഞങ്ങളുടെ ഉണ്ടാവും ആ വടക്കേറ്റത്തെ മുറിയില്ലേ വടക്കേറ്റത്തെ മുറിയിൽ ഇപ്പൊ ഞങ്ങളാ അതുകൊണ്ട് ഇനി തെക്കേറ്റത്തെ മുറിയിലോട്ട് പൊക്കോ ചേട്ടൻ ഇങ്ങോട്ട് താമസം മാറ്റിയോ മാറ്റേണ്ടി വന്നു നമ്മുടെ അമ്മ ഇങ്ങനൊരു ചതിക്കുഴി വിട്ടിട്ട് പോകാൻ പറ്റുമോ
മാളവിയെ ആർക്കും അങ്ങനെ ചതിക്കുഴിയിൽ ഇറക്കാൻ കഴിയില്ലടാ. ചോദിക്കാൻ നോക്കിയവൻ കിടന്ന് അനുഭവിക്കുന്നത് കണ്ടില്ലേ? അവന്റെ കുഞ്ഞിനെ ഇനി തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? കിട്ടില്ല, അതിനെ ഇനി കിട്ടില്ല. ഇനി അതിന്റെ ശവം പോലും അവനോ അവളോ കാണില്ല. ഞാൻ ഒരു വർഷമായി തടഞ്ഞു വെച്ചിരുന്ന മാറ്റർ അല്ലേ അത്? താൻ തന്നെയല്ലേ അത് കുത്തിപ്പോക്കി ഡയറക്ടറെ കൊണ്ട് കമ്പലിയിപ്പിച്ചത്? എന്നിട്ടിപ്പോ നിർത്തിവെക്കാൻ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്പ്യാതിരി വലിയ കുഴപ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇവന്റെ കുട്ടിയാണെന്ന് കരുതി എന്റെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. ഈ റിപ്പോർട്ട് നിർത്തിവെച്ചില്ലെങ്കിൽ കുഞ്ഞിനെ കൊന്നുകളയെന്നാണ് പറയുന്നത്. ഓ മൈ ഗോഡ്, എപ്പോഴാ സംഭവം? ഇന്നലെ രാത്രി. എന്നിട്ട് ഇപ്പോഴാണോ എന്ന് പറയുന്നത്? എന്താ മിസ്റ്റർ പാപ്പൻ ഇത്ര ഉത്തരവാദിത്തമില്ലാതെ പെരുമാറിയത്? നല്ലൊരു സെൻസേഷൻ ന്യൂസ്, ലേറ്റ് ആയി പോയി. സാരമില്ല, ഈവനിങ് എഡിഷനിൽ കൊടുക്കും. സാർ, പത്രത്തിൽ കൊടുക്കുന്നൊക്കെ അപകടമാണ്. സാർ പ്ലീസ്, ഒരു സെൻസേഷൻ ന്യൂസ് തരാനല്ല ഞങ്ങൾ വന്ന്. ഈ റിപ്പോർട്ട് എങ്ങനെ നിർത്തിവെച്ച പറ്റൂ? സോറി മിസ്റ്റർ പാപ്പൻ, വേണമെങ്കിൽ കുഞ്ഞ് കാണാതായ ന്യൂസ് ഞാൻ കൊടുക്കാതിരിക്കാം, പക്ഷേ ആ റിപ്പോർട്ട് നിർത്തിവെക്കാൻ പറ്റില്ല. അത് പത്രത്തെ പ്രതികൂലമായി ബാധിക്കും. അങ്ങനെ പറയരുത് സർ, എന്റെ കുഞ്ഞ്. സോറി, ഐ എം ഹെൽപ്ലെസ്. ആ റിപ്പോർട്ട് പൂർണ്ണമായും പ്രസിദ്ധീകരിച്ചേ പറ്റൂ. ബാലു, എന്താ ഇത്? ബാലു കൈ ഇട്. സോറി സർ. നീ ഇങ്ങനെ വൈൽഡാവാതെ എന്തെങ്കിലും ഒരു മാർഗം കാണാം. എന്താ ഹേമയത്? നീ എന്താ ഫോൺ എടുക്കായിരുന്നു? ഹലോ, ഹലോ. ആ, താനാണ് കൊള്ളാമല്ലോടോ. രണ്ടാം ഭാഗവും പ്രിന്റ് ചെയ്യാൻ കൊടുത്തു അല്ലേ? തനിക്ക് തന്റെ കുഞ്ഞിനെ കുറിച്ച് യാതൊരു ചിന്തയില്ലേ? ഹലോ നമ്പ്യാതിരി, ഞാൻ പറയുന്നൂടി ഒന്ന് കേക്ക്. എടാ തെണ്ടി, മര്യാദക്ക് എന്റെ കുഞ്ഞിനെ തരുന്നതാ നല്ലത്. പപ്പന്റെ കുട്ടിയാണെന്ന് പറഞ്ഞ് നീ തട്ടിക്കൊണ്ടുപോയതേ എന്റെ കുട്ടിയാ. ഹലോ, ഹലോ, നിങ്ങളാരാ? ഞാൻ ബാലു, ബാലചന്ദ്രൻ ഉണ്ണിത്താൻ. എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ, നിനക്കെന്നെ അറിയില്ല. കുത്തി നുറുക്കും ഞാൻ, റാസ്കൽ. എടാ ഉറുമീസേ, ഇത് പപ്പന്റെ കുട്ടിയല്ല, വേറെ ആളുടെ കുട്ടിയാണെന്ന്. ഓ, നിന്നെയൊക്കെ ഇത് ഏൽപ്പിച്ച് എന്നെ വേണം തല്ലാൻ. മുതലാളി, പപ്പന്റെ വീട്ടില് അവന്റെ മുറിയില് അവന്റെ തൊട്ടിലേ കിടന്നുറങ്ങുന്ന കുട്ടിയല്ലേ പപ്പന്റെ കുട്ടി? വേണമെങ്കിൽ ഇപ്പൊ ഞാൻ തെളിയിച്ചു തരാം. നമുക്ക് ചോദിക്കാം. ആരോട്? കുഞ്ഞിനോട് തന്നെ ചോദിക്കാം. ആ പൊടിക്കുഞ്ഞിനോടോ? പൊടിക്കുഞ്ഞിനോടല്ല, അലിക്കുഞ്ഞിനോട്. അലിക്കുഞ്ഞാ വീട് കാണിച്ചു തന്നത്. അലിക്കുഞ്ഞ്! വേണ്ട, ഒരുത്തരോടും ചോദിക്കണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. മര്യാദക്ക് പപ്പന്റെ കുട്ടിയെ ഇവിടെ എത്തിച്ചോണം, ഇല്ലെങ്കിൽ നമ്പ്യാതിരി മഹാപേശക കൊന്നുകളായി നിന്നെ. മുതലാളി, ഈ ഉറുമി സാരന്ന്. യാതൊരു വിവരമില്ലേ? അയാളുടെ വീട് പൂട്ടിക്കിടക്കുന്ന സ്ഥിതിക്ക് പോലീസിൽ അറിയിക്കില്ലേ ബുദ്ധി? ആ ശരി ശരി, പറയുന്നതിൽ ഒന്നും തോന്നരുത്. എനിക്ക് വിശ്വാസം ഉണ്ടായിട്ടുമല്ല. കുഞ്ഞ് എവിടെയാണെന്ന് ഒന്ന് മഷിയിട്ട് നോക്കിക്കൂടെ? കുന്തം പോയാൽ കുടത്തിലും തിരയണമെന്നാണല്ലോ. ആ കുന്തം പോട്ടെ എന്ന് തന്നെ വെക്കും. ഇവിടെ ആരും എന്നെ തിരയണമെന്നും പോകുന്നില്ല. എടീ, ആ കുഞ്ഞിന് തിര അപാടത്തില. കൂടി വന്ന അവരതിനെ കൊല്ലും. കൊല്ലട്ടെ, അല്ലെങ്കിലും ഈ വീട്ടിൽ വളരേണ്ട കുഞ്ഞല്ലത്. കൊന്നാൽ അത്രയും നന്നായി, അല്ലെങ്കിൽ നാക്ക് പിഴുതോ കണ്ണ് കുത്തിയോ വല്ല ഭിക്ഷയ്ക്ക് എഴുതട്ടെ. തെണ്ടിയുടെയും വീട്ടിൽ വളരേണ്ട കൊച്ചെ ഈ തറവാട്ടില്. ഈശ്വരാ, ഞാനതിനെ കൈകൊണ്ട് തൊട്ടുപോയല്ലോ എന്ന് ഓർക്കുമ്പോഴാ അതിന് ഇത് തന്നെ വരണം. എന്നെ ചതിച്ച് സൂചിച്ച് ജീവിക്കാൻ നോക്കിയതല്ലേ, അതിന് ഇത് തന്നെ വരണം. Yeah.
ഇപ്പോഴാണ്ടോ താൻ ആണായത്, എന്റെ മരുമകനായത്. ഇത്രയും കാലം ഞാൻ സഹിച്ചതാ, ക്ഷമിച്ചതാ, ഈ വീട് സമാധാനം കിട്ടാൻ വേണ്ടി മാത്രം. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി അത് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. അംബികയും ബാലുവും തെറ്റുകാരല്ല. അറിയാതാണെങ്കിലും ഞാനാണ് തെറ്റുകാരൻ. ആശുപത്രിയിൽ വെച്ച് ബാലുവിന്റെ കയ്യിലെ ആൺകുഞ്ഞിനെ കണ്ടപ്പോ കുട്ടി ആരുടേതാണെന്ന് പോലും ചോദിക്കാതെ അതിനെയും കൊണ്ട് നിന്റെ അടുത്തേക്ക് ഓടി വന്നത് ഞാനാണ്. അതുകൊണ്ടാണല്ലേ പുള്ളേ നീ ഇപ്പൊ ജീവിച്ചിരിക്കുന്നത്. എടി, ഈ കുടുംബത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളാണടി ഈ വീടിന്റെ ഐശ്വര്യം. പെണ്ണാണെന്നും പറഞ്ഞ് ആ കുഞ്ഞുങ്ങളെ ഒരു വട്ടം തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകാത്ത നീ മനുഷ്യ സ്ത്രീയല്ല, പിശാചാണടി, പിശാച്. കുഞ്ഞിന്റെ കരച്ചിൽ ശരിയാ, അപ്പന്റെ കുഞ്ഞിവിടെ തന്നെ ഉണ്ട്. അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുഞ്ഞുങ്ങൾ കരയുന്നുണ്ടല്ലോ. അത് പപ്പന്റെ കൂട്ടുകാരന്റെ വീടാ. ഇനി അതായിരിക്കും പപ്പന്റെ കുട്ടി. ശരിയാ, നമ്മൾ ഇനിയും ഇവിടെ വരുമെന്ന് അവനറിയാം. അവരെ നമ്മളെ പറ്റിക്കാൻ പിന്നെ കുട്ടിയെ മാറ്റി കാണൂ. ഉറുമീസിന് അങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട, എടുക്ക് കത്തി എടുക്കാൻ. ഇതെന്താടോ ഉറുമീസ് ഈ കാണിച്ചിരിക്കുന്നത്? ഇത്രയും പിള്ളേരോ? അവിടെ അടുത്തുള്ള മുഴുവൻ കുട്ടികളുമുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഇരുന്ന് തീരുമാനിക്കും പപ്പന്റെ കുട്ടി ഏതാന്ന്. അതാണ് ഉറുമീസ്. ആ പ്രദേശത്ത് ഇത്രയേ ഉള്ളായിരുന്നോ? വേറെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു, ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നു, നാരായണൻ കുട്ടി. ആ കുട്ടിയെയും കൊണ്ടുവന്നിട്ടുണ്ട്. അലിക്കുഞ്ഞ്, അവന്റെ കെട്ടഴിക്ക് ശബ്ദിച്ചു പോകരുത്, കൊന്നുകളയും. പറയടാ, പപ്പന്റെ കുട്ടി ഏതാ? തൊട്ടിലുണ്ട്. അത് മനസ്സിലായി. തൊട്ടിലി കിടക്കുന്നതിലേതാന്നാ ചോദിച്ചത്? ഞാൻ കാണിച്ചു തരാം, ഇതാ. ഇത് തന്നെയാണല്ലോ. തെറ്റിച്ച് കാണിച്ചാൽ കൊത്തി നുറുക്കിക്കളഞ്ഞു. സത്യമായിട്ടും ഇതാ. അപ്പൊ ആദ്യം കാണിച്ചതോ? ഇതാ ശരി. ഇതാ പപ്പ സാറിന്റെ കുട്ടി. എന്താണോ ഉർമിസ ഇത്? മുതലാളി സമാധാനമായിട്ടിരിക്കുക. ശിവനല്ല, ഇവന്റെ അപ്പൂപ്പനെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കും. എനിക്ക് അപ്പൂപ്പ ഇല്ല. കൗസല്യ, നീ ഇങ്ങനെ നടന്ന് കരയാതെ കുഞ്ഞിനെ നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം. നമ്മുടെ വീട്ടിലെ സമാധാനമായിട്ട് കഴിഞ്ഞ പോരായിരുന്നു. 50 ലക്ഷം എന്നും പറഞ്ഞ് ഇങ്ങോട്ട് കെട്ടിയെടുത്തോണ്ടല്ലേ ഇതൊക്കെ. ഈ നശിച്ച വീട്ടിലേക്ക് മരുന്നില്ലെന്ന് എത്രോട്ടം പറഞ്ഞതാ, ഇപ്പൊ കണ്ടില്ലേ? ഇവിടെ താമസിക്കുന്നവർക്ക് ഒരു കാലത്ത് സമാധാനം കിട്ടാൻ പോണില്ല. മര്യാദ
അവിടേക്ക് എന്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നണോ? ഇല്ലെങ്കിൽ നീ എന്നെങ്ങോട്ട് കൊന്നോ. അല്ല ഞാൻ എന്ത് ചെയ്യാനാ? പോലീസിൽ അറിയിക്കാന്ന് വെച്ചാ ആരും സമ്മതിക്കുന്നില്ല. അന്വേഷിച്ചോ ബാലുവിനെ കാണുന്നുമില്ല. ബാലു എന്തെങ്കിലും വിവരം കിട്ടിയോടാ? നീ ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നാൽ എങ്ങനെയാ? അന്വേഷിച്ചു പോയിട്ട് എന്തായടാ? ഒന്നും ആയില്ല, ഞാനിനി അന്വേഷിക്കാനും പോകുന്നില്ല. നീ എന്താ ബാലു ഈ പറയുന്നത്? കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുപോയി കൊല്ലട്ടെ, ഇനി ഉണ്ടല്ലോ ഇവിടെ കുറെ എണ്ണം, കൊല്ലട്ടെ എല്ലാത്തിനും. പെൺകുട്ടികളെ കൊന്നൊടുക്കി അവിടെ എല്ലാവർക്കും തൃപ്തിയാവുമല്ലോ. ആണിനെ പെണ്ണിനെയൊക്കെ തരുന്നത് ഈശ്വരന്, അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണം. അതിന് കഴിയാത്തവർക്ക് എന്തിനാ കുട്ടികള്? ബാലു ഇതൊക്കെ പറയാനുള്ള സമയമല്ലേ ഇത്. നമുക്ക് കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനുള്ള വഴി നോക്കാം. നിങ്ങളെ കൊണ്ടൊക്കെ എന്താ ചെയ്യാൻ കഴിയാന്ന് വെച്ചാൽ ചെയ്തോ. ഞാനില്ല ഒന്നിനും, എന്നെ കൊണ്ട് വയ്യ. നിനക്ക് വയ്യല്ലേ? നീ കാരണമായല്ല, നീ ഒരുത്തൻ കാരണമാ ഇതൊക്കെ ഉണ്ടായത്. ഞാനല്ല, നമ്മുടെ അമ്മ ഏതിനൊക്കെ കാരണക്കാരി, അവരൊരുത്തി കാരണം എങ്ങനെയാ കൊണ്ടായത്? എനിക്ക് ഈ നാടകം കളിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. എനിക്ക് എന്റെ ഭാര്യയും കൂട്ടിക്കൊണ്ട് പോവാം, എനിക്ക് ഇഷ്ടമുള്ളത് പോയി ജീവിക്കാം. അങ്ങനെ ഞാൻ ചെയ്യാതിരുന്നത് എനിക്ക് എന്റെ അമ്മയെ പിരിയാൻ വയ്യാഞ്ഞിട്ട. സ്വത്ത് മോഹിച്ചിട്ടൊന്നുമല്ല ഞാനിതൊക്കെ ചെയ്തത്. എന്റെ അമ്മ എന്നെ സ്നേഹിച്ചതുപോലെ എന്റെ ഭാര്യയെ സ്നേഹിക്കണം ഞാൻ ആഗ്രഹിച്ചത് കൊണ്ട്. അല്ലാതെ 50 ലക്ഷം കാറൊന്നും എനിക്ക് വേണ്ട. ഇതിലും ഭേദം ആ റിപ്പോർട്ട് അങ്ങ് പ്രസിദ്ധീകരിക്കാൻ വിടുന്നതാ. എടാ പപ്പന്റെ കുട്ടി മാത്രം മതി ഇവിടെ, ബാക്കി എല്ലാത്തിനും കൂടെ കളഞ്ഞേക്ക്. ഇപ്പൊ തന്നെ കളഞ്ഞേക്കാം, അതാണ് ഉർമീസ്. അല്ല, പപ്പന്റെ കുട്ടി ഇതിൽ അതാ നിലയും പിടികിട്ടിയില്ല. അതിനൊരു വഴിയുണ്ട്, ഒരു ബുദ്ധിയുണ്ട്. നമുക്ക് ആ കുട്ടിയെ തുറന്നു വിടാം. ഏത് കുട്ടിയെ? പപ്പന്റെ കുട്ടിയെ? അല്ല, നാരായണൻ കുട്ടിയെ. എന്നിട്ട് അവൻ വീട്ടിൽ ചെന്ന് കുട്ടികളുടെ തന്തമാരെയെല്ലാം കൂട്ടിക്കൊണ്ടുവരും. നമുക്ക് രഹസ്യമായിട്ട് ഒളിച്ചിരിക്കാം. അവരവരുടെ കുട്ടിയെ അവരവർ വന്നെടുക്കും. അപ്പോ പപ്പന്റെ കുട്ടിയെ നമുക്ക് തിരിച്ചറിയാം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? അതാണ് ഉർമീസ്. എടാ പൊട്ടാ, അവര് പോലീസിൽ വിവരം അറിയിച്ചാലോ? അതിനു മുമ്പ് നമ്മൾ അറിയിക്കും പോലീസിൽ. എന്ത്? അവര് പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് നമ്മൾ ആദ്യമേ അറിയിക്കും. അല്ലെങ്കിൽ അത് വേണ്ട, പോലീസുകാർ ചിലപ്പോ കുഴപ്പമുണ്ടാക്കും. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പോലീസിൽ അറിയിക്കാനൊന്നും അവർക്ക് ധൈര്യം ഉണ്ടാവില്ല. അവന്മാർ നേരിട്ട് തന്നെ വരും. ഇനി എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? നമുക്ക് ഒളിച്ചിരിക്കാം. അതായത് അവർ വരുന്നു, കുട്ടികളെ എടുക്കുന്നു. പപ്പൻ എന്തായാലും സ്വന്തം കുട്ടിയല്ലേ എടുക്കൂ. അപ്പോ നമ്മൾ അവരെ പിടികൂടുന്നു. ഇത് പത്മവ്യൂഹമാണെങ്കിലേ ഞാൻ അഭിമന്യുവാ. അഭിമന്യു പത്മവ്യൂഹത്തിനകത്ത് കിടന്ന് ചത്ത ആള്. അത് പണ്ട്.
നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഇനിപ്പോഴോ ഞങ്ങൾക്ക് ആവശ്യം ഇവനെയാണ്. ഇവനെയും കുട്ടിയെയും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാൽ എല്ലാവരുടെ ജീവനും അപകടത്തിലാവും. മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നതാ എല്ലാവർക്കും നല്ലത്. പറഞ്ഞത് കേട്ടില്ലേ? പോകാൻ. നിന്റെ കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കിടത്തി ഈ ഉർമീസിനെ പറ്റിക്കാന്ന് വിചാരിച്ചല്ലടാ മുതലാളി. ദേ ഇവന്റെ കയ്യിലിരിക്കുന്ന കുട്ടിയാണ് ഇവന്റെ കുട്ടി. കുട്ടിയെ വാങ്ങിച്ചോളൂ, അങ്ങോട്ട് കൊടുക്കണം. എടാ ബഹളം ഒന്നും വെക്കണ്ട, കുഞ്ഞിനെ അവൻ തന്നോളൂ. അയ്യോന്ന് എടാ ഉർമീസേ, ഇത് കുട്ടിയല്ല ബൊമ്മയാണ്. വിടരുതവരെ പിടിക്കണ. പട്ടാള വരണാ പുള്ളി. ജീവന നിങ്ങൾക്ക് വേണ്ടത് പപ്പന്റെ കുട്ടിയല്ലേ? ഇതാ എടുത്തോ. വീണ്ടും പറ്റിച്ച ഇതാണോ കുട്ടി? അയ്യോ അയ്യോ എടുക്കരുത്, ഞാൻ നടന്നു. അയ്യോ അപ്പോ അയ്യോ അണ്ണോ പയ്യണ്ണാ പൊറ്റണ്ണാ അയ്യോ നിർത്ത് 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 നിർത്ത്. ഇതാ പപ്പന്റെ കുട്ടി. നിന്റെ അപ്പന്റെ കുട്ടി. സമയമായിട്ടില്ല, ഇടിച്ച് നിരത്ത്. ഇല്ല സമയമായിട്ടില്ല. ഇവൻ അച്ഛന്റെ അടുത്തേക്ക് കൊണ്ടുപോവാ. മക്കളെ കരയാതെ നമുക്ക് ഇപ്പൊ വീട്ടിൽ പോവാം. ഇല്ല, ഇതിലാകെ ഒരു ഉണ്ടേ ഉള്ളൂ. അത് ഞാൻ 1972 മുതൽ കാത്തു സൂക്ഷിക്കുന്ന ഉണ്ടയാ. ആ ഉണ്ട ഈ തെണ്ടിക്ക് വേണ്ടി ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഇവര് പാർട്ടി മതി. ഒന്നുമില്ല വരുവനെ. അച്ഛാ അച്ഛാ സമയമായി, വെടിവെക്ക് വെടിവെക്ക്.
வேகம் குஞ்சுங்களே உஷே இனி எல்லாரும் அவரவர குஞ்சுங்களை வாங்கிட்டு அகத்தோடு வைக்கிறது ഞങ്ങളുടെ സ്ഥാനം ഇനി വീടിന് പുറത്താ വടി അമ്മയെ വിട്ടിട്ട് പോവല്ലടാ പോണോ അമ്മേ ആൺകുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയാത്ത ഇവള് ശപിക്കപ്പെട്ടോളാ ഇവള് അമ്മ സ്വീകരിക്കണ്ട പിന്നെ എന്റെ കുഞ്ഞ് ഇതും പെണ്ണല്ലേ ഇവളും ഈ വീട്ടിൽ വളരണ്ട തറവാട് മുടിയും ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോക്കോളാം ശിക്ഷിക്കില്ലടാ എന്റെ കുഞ്ഞും കൊടുത്തിനെങ്കിൽ താമോളെ എന്റെ ആറാമത്തെ അപ്പീൽ ഏറ്റെന്നാണ് തോന്നുന്നത് അമ്മേ ഇതാണായിരിക്കും തീർച്ച ആണായാലും പെണ്ണായാലും എന്താടാ എല്ലാം എനിക്കിനി ഒരുപോലെ